जय गौरानिताय जय गौरानिताय जय गौरानिताय जय गौरानिताय जय गौरानिताय जय गौरानिताय निताय गौरा हरि बोल हरि बोल हरि बोल निताय गौरा हरि बोल। हरे कृष्णा। हरे कृष्ण माताजी, प्रणाम माताजी। हरे कृष्णा प्रणाम। हरे कृष्णा हरे कृष्ण। हरे कृष्णा। हरे ओम कृष्ण। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति सोपदान्तिकं वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरोन् वैष्णवां च श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते। तप्त काञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिये। वंशाकल्पतरूपेश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 3 കർമ്മയോഗം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അധ്യായം 3 കർമ്മയോഗത്തെ കുറിച്ചാണ്. ഇന്നലെ നമ്മള് എന്താ പഠിച്ചത്? ഇന്നലത്തെ അധ്യായം ഗീതാവിഷയ സംഗ്രഹം അല്ലെ. അപ്പൊ അതില് നമ്മള് ഇന്നലെ ഭഗവാൻ അർജുനന് ഭക്തിയോഗത്തെ കുറിച്ചും കർമ്മയോഗത്തെ കുറിച്ചും ജ്ഞാനയോഗത്തെ കുറിച്ചും ഒക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ അർജുനന് സംശയമാണ്, ഏതാണ് ഏത് യോഗമാണ് നല്ലത് എന്നുള്ളത് അർജുനന് സംശയം വരാണ്. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? ഭഗവാന്റെ അടുത്ത് പറയാണ്. എന്താ പറയുന്നത്? അർജുനൻ ചോദിക്കാണ്, ഏതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും നല്ല വഴി ഏതാണ്? അത് അർജുനന് പറഞ്ഞു കൊടുക്കാനാണ് ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഇന്നത്തെ അധ്യായം കർമ്മയോഗം. അപ്പൊ കർമ്മയോഗത്തിലൂടെ ഭഗവാൻ എന്താണ് ഈ അധ്യായത്തിലെ കർമ്മയോഗത്തെ പറ്റി, കൃഷ്ണാവതാരത്തെ കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാണ് നമുക്ക് 3-ാം അധ്യായത്തിലൂടെ. അപ്പൊ നമുക്ക് നോക്കാം. അതിനു മുന്നേ നമുക്ക് കർമ്മയോഗത്തെ കുറിച്ച് നമുക്ക് യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? യോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണക്ഷൻ, ഭഗവാനായിട്ട് കണക്ട് ചെയ്യുന്നതിനാണ് നമുക്ക് എന്ത് പറയാ? യോഗം എന്ന് പറയുന്നത്. അപ്പൊ കർമ്മയോഗം എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മം എന്ന് വെച്ചാൽ പ്രവൃത്തി. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾക്ക് എന്തുണ്ട്? പ്രതിപ്രവർത്തനങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിനെ കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്താലും അതിനൊന്നില്ലെങ്കിൽ എന്തുണ്ടാവും? ഗുണമുണ്ടാവും, അതല്ലെങ്കിൽ ദോഷം ഉണ്ടാവും. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും പ്രതിപ്രവർത്തനങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അതിനെ കർമ്മം എന്ന് പറയാം. ആ ചെയ്യുന്ന പ്രവർത്തികള് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നതിനാണ് നമുക്ക് എന്ത് പറയാൻ സാധിക്കുന്നത്? കർമ്മയോഗം എന്ന്. കർമ്മയോഗം ഭഗവാനായിട്ട് കണക്ട് ചെയ്യുക എന്ന് നമുക്ക് പറയാം. അപ്പൊ കർമ്മം നമുക്ക് എന്തൊക്കെ പറയാം? സകാമ കർമ്മം, നിഷ്കാമ കർമ്മം, അങ്ങനെ 2 കർമ്മം പറയാം നമുക്കൊന്ന്. സകാമ കർമ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മള് ഒരു കാര്യം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യാണ്. നമ്മൾ ഫലം ആഗ്രഹിക്കുകയാണ് ആ കർമ്മത്തിൽ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയില് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാ? സകാമ കർമ്മം എന്ന് പറയാനായിട്ട് പറയാം. ആഗ്രഹത്തോടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആ പ്രവൃത്തി ചെയ്യുന്നത്. ആ പ്രവൃത്തിയിൽ നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നുണ്ട്? ഫലം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് സകാമ കർമ്മം എന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെ നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഫലം ആഗ്രഹിക്കാതെ ചെയ്യാണ്. നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നു, പക്ഷെ നമ്മൾ അതിന്റെ ഫലം എന്ത് ചെയ്യുന്നില്ല, അതിന് ഫലം എന്താകും എന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കുന്നില്ല, അതിന്റെ റിസൾട്ട് നമ്മൾ ചിന്തിക്കുന്നില്ലെങ്കിൽ അതിന് നമുക്ക് എന്ത് പറയാം? ആ കർമ്മത്തെ നിഷ്കാമ കർമ്മം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും.
ഫലം ഇച്ഛിക്കാതെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളാണ്. ആ ഫലത്തിൽ നമുക്കൊരിക്കലും ആസക്തി ഉണ്ടാകുന്നില്ല. പക്ഷെ സകാമ കർമ്മത്തിൽ എന്താണ്, നമുക്ക് അതിന്റെ ആസക്തി, അതിന്റെ റിസൾട്ട് എന്താവും എന്നുള്ളത് നമ്മൾ ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. പിന്നെന്താണ് ഭക്തിയുടെ സേവനം. ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. കർമ്മം ചെയ്യുന്നു, എല്ലാം നമ്മളൊരു ഡ്യൂട്ടി പോലെ ചെയ്യുന്നില്ല. അർജുനനോട് ഭഗവാൻ പറഞ്ഞത് അല്ലെ, നിന്റെ ഒരു ഉത്തരവാദിത്തമാണ്, നിന്റെ ഒരു ധർമ്മമാണെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം ചെയ്യാം. അങ്ങനെ ചെയ്യുന്നാണെങ്കിൽ നമുക്ക് എന്ത് പറയാം, അതാണ് നമ്മൾ പറഞ്ഞ കർമ്മയോഗം, ഭക്തിയുടെ സേവനം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അധ്യായത്തിലേക്ക് കടക്കാം നമുക്ക്. അധ്യായം 3, കർമ്മയോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്. എന്താണ് ചോദിക്കുന്നത്? ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർ ജനാർദ്ദന തത്കി കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? ഇവിടെ എന്താ അർജുനൻ ചോദിക്കുന്നത്? ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നെങ്കിൽ, ബുദ്ധിയോഗം അതായത് കൃഷ്ണാവബോധമാണ് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയേക്കാൾ നല്ലതാണെന്നെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ കൊണ്ട് ഈ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? എന്നെ കൊണ്ട് ഈ കർമ്മം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത് എന്തിനാണെന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത്. അപ്പോ അർജുനൻ ഇപ്പൊ ഈ 3 യോഗങ്ങളെ കുറിച്ച് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു കൊടുത്തപ്പോ അർജുനന്റെ മനസ്സിൽ വന്ന സംശയം ഇത് മാത്രമേ ഉള്ളൂ. ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായിട്ടുള്ള ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നതെന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പോ വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹായ സീവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ഇവിടെ എന്താ പറയാ? വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹായ സീവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്തു പറഞ്ഞു തരും. ഇവിടെ എന്താ പറയണത്? തദേകം വധ, ആ ഏറ്റവും ശ്രേയസ്കരമായ ഒന്നിനെ, തദ് ഏകം എന്ന് വെച്ചാൽ ആ ഒന്നിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നാലും, വധ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു തന്നാലും, തദ്ദേകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയണത്? തദ്ദേകം, ആ ഒന്നിനെ കുറിച്ച് എനിക്ക് വധ പറഞ്ഞു തന്നാലും. അപ്പൊ ഏറ്റവും ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്ത് ചെയ്യാണ്? എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുകയാണ്. അപ്പൊ എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് എനിക്ക് തീർത്ത് പറഞ്ഞു തരാനായിട്ടാണ് ആരിവിടെ പറയുന്നത്? അർജുനൻ ഭഗവാനോട്. അർജുനൻ ഇപ്പൊ ആരാണ്? ശിഷ്യനാണ്. അപ്പൊ ഗുരുവിനോട് തന്റെ മനസ്സിലായ ഒരു വിഷമം പറയാണല്ലേ, തനിക്ക് മനസ്സിലാകുന്നില്ല, താൻ ഇതിൽ ഏതാണ് ചെയ്യേണ്ടതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് ആർക്കറിയാൻ സാധിക്കും? ഗുരുവിന് അറിയാൻ സാധിക്കും. അപ്പൊ എനിക്ക് ഏറ്റവും യോജിച്ചത് ഏതാണോ അത് എനിക്ക് പറഞ്ഞു തരാനായിട്ട് ഗുരുവിനോട് ആവശ്യപ്പെടാൻ, അഭ്യർത്ഥിക്കുകയാണ് ആരിവിടെ? അർജുനന് ഏറ്റവും ശ്രേയസ്കരമായത് എന്താണോ അത് മാത്രം പറഞ്ഞു തരാനായിട്ട് തത് ഏകം വധ, ആ ഒന്നിനെ കുറിച്ച് പറഞ്ഞു തരാനാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ നച്ചാ സന്യാസനാ ദേവാ സിദ്ധി സമിധി ഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പൊ എന്താ പറഞ്ഞത്? അർജുനനോട് ഭഗവാൻ പറഞ്ഞാണ്, കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം, നമ്മൾ കർമ്മം ചെയ്യാതിരുന്നാലും നമ്മൾ എന്തിൽ നിന്ന് മുക്തരാകുന്നില്ല? കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയില്ല. അപ്പൊ കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ടും ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകില്ല എന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു, നമ്മള് കർമ്മം ചെയ്യാതിരിക്കുന്നു എന്ന് പറഞ്ഞ സബ്ജക്ട് നമുക്ക് വരുന്നില്ല അല്ലെ. കാരണം നമ്മൾ എപ്പോ ഇരിക്കുമ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും എന്തായാലും എന്താണ്, അതൊക്കെ കർമ്മം തന്നെയാണ്. നമ്മളുടെ ഓരോ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതൊന്നും എന്താ പറയണത്? അങ്ങനെ
കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ഒരാൾക്കും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകാനായിട്ട് സാധിക്കില്ല. അത് മാത്രമല്ല, സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കണമെന്നില്ല. അപ്പൊ ഓരോരുത്തർക്കും എന്ത് വേണം, സന്യാസം സ്വീകരിക്കണമെങ്കിൽ തന്നെ ഓരോരുത്തർക്കും നമ്മള് ഒരു മനുഷ്യനായിട്ട് അല്ലെങ്കിൽ ജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അനുഷ്ഠിക്കേണ്ടതായ നമ്മളുടെ കർമ്മങ്ങളുണ്ട്, നിയതമായിട്ടുള്ള കർമ്മങ്ങൾ. നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ നിറവേറ്റിയാൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്താലും എന്ത് കിട്ടുന്നുള്ളൂ, അവിടെ പരിപൂർണത കിട്ടുന്നുള്ളൂ. അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മള് ഏതൊരു കർമ്മം നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യാൻ നമുക്കുണ്ടെങ്കിലും നമ്മൾ അത് ചെയ്തേ പറ്റൂ. ഇപ്പൊ നമ്മളൊരു എന്താ പറയാ, ഒരു ഗൃഹസ്ഥാശ്രമിയാണെങ്കിൽ നമ്മൾ 4 ചതുർത്ഥാശ്രമങ്ങൾ 4 പറയുന്നുണ്ട്. 4 ചതുർത്ഥാശ്രമങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. 4 ആശ്രമങ്ങളാണ് പറയുന്നത്. എന്തൊക്കെയാണ്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, സന്യാസം. അപ്പൊ അതില് ബ്രഹ്മചര്യം എന്ന് പറഞ്ഞതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പീരീഡിനെ നമുക്ക് എന്ത് പറയാം, കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പീരീഡ് ബ്രഹ്മചര്യാണ്. അപ്പൊ ആ സമയത്ത് അവരുടെ ഉത്തരവാദിത്വം എന്താണ്? പഠിക്കുക എന്ന് മാത്രമാണ്, അല്ലെ? പഠിക്കുക. അപ്പൊ അവരുടെ കർമ്മം ആ സമയത്ത് എന്താണ്? നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ് അവരുടെ. അത് കഴിഞ്ഞിട്ട് ഗൃഹസ്ഥത്തിലേക്ക് കടന്നു കഴിഞ്ഞാലോ, അവർ എന്താണ്, വിവാഹം കഴിച്ചു, ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും, അവരെയൊക്കെ നന്നായിട്ട് വളർത്താനായിട്ട് അവരെ നോക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനത്തെ കാര്യങ്ങളാണ് എന്തിൽ വരുന്നത്? ഗൃഹസ്ഥത്തിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ വലുതായി, അത് കഴിഞ്ഞിട്ട് വാനപ്രസ്ഥം. നമ്മൾ എന്താണ്, നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ മക്കളെ ഏൽപ്പിച്ച് നമ്മൾ എന്താണ്, വാനപ്രസ്ഥം. അത് കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് സന്യാസം വരുന്നത്. അപ്പൊ ഈ 4 ആശ്രമ വ്യവസ്ഥകൾ ഇങ്ങനെയാണ് നമ്മൾ പറഞ്ഞ 4 ആശ്രമ വ്യവസ്ഥകള്. അപ്പൊ ഓരോ സമയത്തും നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള നമ്മളുടെ കർത്തവ്യങ്ങളുണ്ട്. അത് പാലിക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, നേരെ സന്യാസത്തിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല. നമ്മളിപ്പോ ഒരു ബ്രഹ്മചര്യം ഒരു അവസ്ഥ കഴിഞ്ഞു, ഗൃഹസ്ഥാശ്രമി നേരെ സന്യാസത്തിലേക്ക് കടന്ന് എന്താ ചിന്തിക്കുക? അവിടെ ചെന്നിട്ട് അയാളുടെ മനസ്സിൽ എന്തായിരിക്കും ഉണ്ടാവുക? എന്റെ ഭാര്യ ഇപ്പൊ എന്താണ് അവ ചെയ്യുണ്ടാവുക, എന്റെ മക്കൾ എങ്ങനെ ജീവിക്കുന്നുണ്ടാവുക, എന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? കാരണം അവര് ഓരോരുത്തർക്കും ചെയ്യേണ്ടതായ ഒരു ഉത്തരവാദിത്തം മുഴുവനാക്കാതെ നമ്മൾ അടുത്ത ആശ്രമത്തിലോട്ട് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അതിൽ എന്തുണ്ടാവില്ല, പൂർണ്ണത നേടാനായിട്ട് സാധിക്കില്ല. നമുക്ക് ഹൃദയശുദ്ധി ഉണ്ടാവില്ല. കാരണം സന്യാസം സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ഹൃദയശുദ്ധി ഉണ്ടാവണം. അപ്പൊ നമ്മൾ വെറുതെ പുറത്തേക്ക് മാത്രം ഞാനൊരു സന്യാസിയാണെന്ന് കാണിച്ചത് കൊണ്ട് യാതൊരു കാര്യം ഉണ്ടാവില്ല, അല്ലെ? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനോ നമുക്ക് എന്തൊക്കെ ചെയ്യാനുണ്ടോ സന്യാസത്തില്, അതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ശുദ്ധി അത്യാവശ്യമാണ്. ഓണാണല്ലോ, എന്റെ കാണുന്നില്ലേ എന്നെ? എന്താണോ ഇപ്പൊ ആദ്യം കണ്ടായിരുന്നു? ഇപ്പൊ ഓക്കെ ആയിരുന്നു. കാണാം. അപ്പൊ എന്താണ് പറയുന്നത് നമ്മള്? അപ്പൊ അതുകൊണ്ട് തന്നെ സന്യാസം സ്വീകരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ മാത്രമേ നമുക്ക് സന്യാസം സ്വീകരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അല്ലാതെ നമുക്ക് ഒരാൾക്ക് പൂർണ്ണത നേടാനായിട്ട് കഴിയില്ല. അപ്പൊ കർമ്മം ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് മാത്രം ആർക്കും എന്തുണ്ടാവില്ല, കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകാനായിട്ട് സാധിക്കില്ല. ഓരോരുത്തർക്കും പറഞ്ഞിട്ടുള്ള കർമ്മങ്ങൾ, നിയത കർമ്മങ്ങള് നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്തേ പറ്റൂ? പാലിച്ചേ പറ്റൂ. പക്ഷെ ആ കർമ്മം എങ്ങനെ ചെയ്യണമെന്ന് ഭഗവാൻ പറഞ്ഞുതരാണ് അടുത്ത ശ്ലോകത്തില്. അപ്പൊ കർമ്മം ചെയ്യാതിരിക്കാൻ കർമ്മം ചെയ്യണം എന്നുള്ളത് നിർബന്ധാണ്. ഹരേ കൃഷ്ണ മാതാജി, മാതാജിയുടെ വീഡിയോ ഓഫാണ്. ഇവിടെ ഓണാണല്ലോ. ഇവിടെ ഓഫാണ് മാതാജി. ഇപ്പോൾ ഓഫാ? അതേലൊന്ന് തൊട്ടാൽ മതി, അത് ഓണായിക്കോളും. ഇപ്പൊ ഓണാണല്ലോ എന്റെ വീഡിയോ. അതെ, ഓണാണ്. നെറ്റിന്റെ ആയിരിക്കും ചിലപ്പോ അവിടെ, കേട്ടോ. ഓണാണെങ്കിലും കാണുന്നില്ല, എന്താന്നറിയില്ല. കാണുന്നില്ല. എന്റെ പ്രോബ്ലം ആണോ? സൗണ്ട് ഇടയ്ക്ക് മുറിയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു നെറ്റിന്റെ പ്രശ്നമുണ്ട് ഇവിടെ. ബാക്കിയെല്ലാം കാണുന്നുണ്ട്. ഈ ശ്ലോകം എഴുതി കാണിക്കുന്നതും ബാക്കിയുള്ളവരുടെ ഫോട്ടോ ഒക്കെ വരുന്നുണ്ട്. മാതാജിയെ മാത്രമാണ് കാണുന്നത്. സ്ലൈഡ് ക്ലിയർ ആണ് മാതാജി, പക്ഷെ മാതാജിയുടെ വീഡിയോ ഓഫാണ്. വീഡിയോ ഞങ്ങൾക്ക് കാണാലോ. അതില് രേവതി ഡിഡി സ്ക്രീന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാ തോന്നുന്നു മാമിന്റെ വീഡിയോ കാണാത്തെ. ഹരേ കൃഷ്ണ. ആർക്കും കാണുന്നില്ല എന്നെ? അല്ല, പേരറിയത്തില്ല, വേറെ ആളുടെ ഫോൺ അതിൽ ലിങ്ക് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അത് കാണുന്നില്ല. അപ്പൊ വേറൊരു അദ്ദേഹത്തോട് അത് ലിങ്ക് മാറ്റാൻ പറയും. മാതാജി, ഹരേ കൃഷ്ണ, മണിപുഷ്പ മാതാജി, സുമ മാതാജിയാണ് പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. സുമ മാതാജി വീഡിയോ ഓഡിയോ ഓഫ് ആക്കൂ.
ഞാൻ കുറെ നേരം ആക്കാൻ ശ്രമിക്കണു. മാതാജി വീണ്ടും ഓൺലൈനിൽ ഓണാക്കി വരും. പിൻ ചെയ്തിരിക്കുന്നു. പക്ഷെ കാണാലോ, ഞങ്ങൾക്ക് കാണാം, എനിക്ക് കാണാലോ. ആ പിൻ ചെയ്തത് മാറ്റണം. ആ പിൻ ചെയ്തത് മാറ്റണം. ടീച്ചറല്ല വരുന്നത്, സുമാ മാതാജിയാണ്. അതിൽ പിൻ ചെയ്തത് മാറ്റി, പിന്നിന്റെ ചിഹ്നമാണ് കാണുന്നത്. സുമാ മാതാജി ചെയ്തിരിക്കുന്ന പിൻ മാറ്റാൻ പറയും. പിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നു. ഉണ്ടാവും. ഇപ്പൊ ശരിയാ നോക്കിയേ. ഓക്കെ. അവർ ചിരിക്കായിരുന്നു. സ്പോട്ട് ലൈറ്റ് മാറ്റിയിട്ടുണ്ട് ഇപ്പൊ. സ്പോട്ട്ലൈറ്റ് മാറ്റാൻ. അപ്പൊ എന്താണ് പറഞ്ഞ, കർമ്മം നമുക്ക് ചെയ്യാതിരിക്കാനായിട്ട് സാധിക്കില്ല. കർമ്മം ചെയ്തേ പറ്റൂ എന്നുള്ളത് ഭഗവാൻ അർജുനനോട് പറയാണ്. ആ കർമ്മം ഇനി എങ്ങനെ ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്. യജ്ഞാർത്ഥാർ കർമ്മണ കൃഷ്ണ യജ്ഞാർത്ഥാർ കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബദ്ധമുക്തനായിരിക്കാം. അപ്പോ കർമ്മം ചെയ്യണം എന്നുള്ളത് അർജുനന് ഭഗവാൻ ക്ലിയർ ആക്കി കൊടുത്തു. കർമ്മം ചെയ്തേ പറ്റൂ. പക്ഷെ ആ കർമ്മം എങ്ങനെ ചെയ്യണം? കർമ്മം വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് ഇങ്ങനെ എന്ത് ചെയ്യേണ്ടത്? കർമ്മം ചെയ്യേണ്ടത്. അപ്പൊ കർമ്മം നമ്മൾ ചെയ്തേ പറ്റൂ. പക്ഷെ ആ കർമ്മം വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലായിരിക്കണം ചെയ്യേണ്ടത്. ശരീരം നിലനിർത്തുന്നതിന് നമുക്ക് എന്ത് ചെയ്തേ പറ്റൂ? കർമ്മം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആ യജ്ഞം എന്ന നിലയിൽ വിഷ്ണു എന്ന് പറഞ്ഞ യജ്ഞം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷ്ണു ആണ്. അപ്പൊ യജ്ഞം എന്ന് പറഞ്ഞാല് വിഷ്ണു ആണ്. അപ്പൊ യജ്ഞം ചെയ്യേണ്ടത് ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത്, യജ്ഞം ചെയ്യേണ്ടത്. അപ്പൊ വിധിക്കപ്പെട്ട യജ്ഞങ്ങള് അനുഷ്ഠിച്ചാല് ഭഗവാന് വേണ്ടിയിട്ട് അത് സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം എന്താണ്? അത് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ കർമ്മം നമ്മൾ ചെയ്യണം. ആ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് അനുഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ അതെന്ത് ചെയ്യണം? ഭഗവാനായിട്ട് സമർപ്പിച്ചുകൊണ്ട്, അത് ഭഗവാൻ അർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മള് കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്ന് നമുക്കിവിടെ പറഞ്ഞു തരാണ്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്, ഭഗവാന്റെ പ്രീതിക്കായിരിക്കണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ വിഷ്ണുവിനായിട്ടുള്ള ഒരു യജ്ഞം എന്ന നിലയ്ക്കായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? നമ്മൾ കർമ്മങ്ങള് അനുഷ്ഠിക്കേണ്ടതെന്ന് ഭഗവാൻ പറയണം. അപ്പൊ കർമ്മം ചെയ്യണം. ആ കർമ്മം ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം? വിഷ്ണുവിനുള്ള യജ്ഞം എന്ന നിലയിലായിരിക്കണം നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തെ സർവകിൽബിഷൈഹി പുഞ്ചതേ തേ ത്വകം പാപായേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. ഇവിടെ എന്താ പറഞ്ഞിരുന്നത്? അപ്പോ യജ്ഞം ചെയ്യണം, അത് വിഷ്ണുവിനായിട്ട് ചെയ്യണം നമ്മൾ പറഞ്ഞു. ആ യജ്ഞാനുഷ്ഠാനം കൊണ്ട്, ആ യജ്ഞത്തില് നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ ഭക്തന്മാരെന്താണ്? സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. അപ്പൊ യജ്ഞത്തില് നമ്മൾ എന്ത് ചെയ്യാണ്? അത് ഭഗവാനെ നിവേദിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? ഭഗവാന് അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ അർപ്പിച്ചിരിക്കുന്ന ഭക്ഷണം നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാലോ നമ്മുടെ സർവ്വ പാപങ്ങളിൽ നിന്ന് നമുക്ക് മുക്തരാകാനായിട്ട് സാധിക്കും. കാരണം എന്താണ്? ആ ഭക്ഷ്യവസ്തുക്കള് ശുദ്ധീകരിക്കപ്പെടാണ് ചെയ്യുന്നത്. ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യം അതിൽ വരാണ്. ഭഗവാൻ ആ കാരുണ്യം ചൊരുന്നത് കൊണ്ട് തന്നെ ആ ഭക്ഷ്യവസ്തുക്കൾ എന്താണ്? അത് ശുദ്ധീകരിക്കപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ അവരുടെ ജീവിതം മാത്രല്ല, എന്താണ്? നമ്മളുടെ ആ സ്മരണ മണ്ഡലത്തിലൂടെ ഉള്ള സൂക്ഷ്മ കോശങ്ങളിലും അത് ശുദ്ധീകരിക്കപ്പെടാണ്. അപ്പൊ ഈ പ്രസാദം കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ഈ സ്മരണ മണ്ഡലത്തിലുള്ള സൂക്ഷ്മ കോശങ്ങളടക്കം ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പൊ സ്മരണശുദ്ധി വന്നാൽ നമുക്ക് എന്താണ്? മുക്തി മാർഗത്തിലേക്ക് നമ്മൾ ചിന്തിച്ചു പോകും. നമ്മളുടെ ചിന്താഗതിയിൽ മാറ്റം വരാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ നിവേദിച്ചതിന് ശേഷമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭക്ഷണങ്ങള് സ്വീകരിക്കേണ്ടത്. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവൻ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പോ നമ്മള് സ്വയം ആസ്വദിക്കാനായിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നെങ്കിൽ നമ്മൾ എന്താണ് പറയുന്നത്? പാപത്തെയാണ് ഭുജിക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ നമ്മള് കഴിക്കാൻ ഉപയോഗിക്കുന്ന എന്തായാലും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ നിവേദിച്ചിട്ട് വേണം നമ്മൾ സ്വീകരിക്കാൻ. അല്ലെങ്കിൽ നമ്മളത് പാപത്തെയാണ് സ്വീകരിക്കുന്നത് എന്നാണ് പറയുന്നത്.
ഇസ്കോണില് നമ്മൾ ഭക്ഷണം ഭഗവാന് ഓഫർ ചെയ്യുന്ന ഒരു രീതിയാണ് ഈ കാണിക്കുന്നത്. എങ്ങനെയാണ്? എന്തൊരു സാധനം ആയിക്കോട്ടെ ഭഗവാൻ എന്തൊക്കെ കൊടുക്കാന്നുള്ളത് അടുത്ത അധ്യായത്തിൽ പറയുന്നുണ്ട്. ഭഗവാന് നമ്മള് ഉള്ളി വെളുത്തുള്ളി ഒഴിവാക്കിക്കൊണ്ട് നോൺ വെജ് ഇല്ലാത്ത ഏതൊരു ഭക്ഷണം നമ്മൾ ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിക്കും. പല എന്താ പറയാ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, പാലുൽപ്പന്നങ്ങളായിക്കോട്ടെ, പിന്നെന്താണ് ചോറ് കറികൾ, നമുക്ക് എല്ലാതും നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്ന എന്ത് വസ്തുക്കളും ഭഗവാന് സമർപ്പിക്കാം. സമർപ്പിക്കുമ്പോൾ അതിൽ എന്തിടണം? ഒരു തുളസിയില ഇട്ടാൽ മാത്രമാണ് ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിക്കും. കാരണം തുളസിയില ഇട്ടിട്ട് ഭഗവാന് സമർപ്പിക്കുമ്പോഴാണ് ഭഗവാൻ അത് സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലൊരു തുളസിയില ഇട്ടിട്ടാണ് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ തുളസിയില ഇട്ടിട്ടാണ് നമ്മളത് ഭഗവാന് സമർപ്പിക്കേണ്ടത്. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവഃ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലം ഉണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്നു. അപ്പോ ഈ യജ്ഞം നമ്മൾ പറഞ്ഞു യജ്ഞം വിഷ്ണുവിനായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ അതെന്താണ് പറഞ്ഞത്? ചെയ്യുമ്പോ എല്ലാതും ഭഗവാന് അർപ്പിച്ചിട്ട് വേണം നമ്മൾ സ്വീകരിക്കാനുള്ളതും കൂടി പറഞ്ഞു നമുക്ക് അല്ലെ. ഇനി ഇതെങ്ങനെയാ പറയുന്നത്? ഇരുന്നിട്ട് എല്ലാ ജീവജാലങ്ങളും ജീവിക്കുന്നത് എങ്ങനെയാണ്? ധാന്യങ്ങൾ കൊണ്ടാണ് എല്ലാ ജീവജാലങ്ങളും ജീവിക്കുന്നത് പറഞ്ഞു. ആ ധാന്യങ്ങൾ എങ്ങനെയാ ഉണ്ടാകുന്നത്? മഴ മൂലമാണ് ആ ധാന്യങ്ങൾ ഉണ്ടാകുന്നത്. മഴയാണെങ്കിലോ യജ്ഞത്തിൽ നിന്നാണ് നമുക്ക് മഴ ഉണ്ടാകുന്നത്. യജ്ഞങ്ങളോ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നതാണ് അല്ലെ. അപ്പൊ എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കാണ്. ആ ധാന്യങ്ങൾ നമുക്ക് കിട്ടുന്നത് മഴ മൂലമാണ്. മഴയാണെങ്കിൽ യജ്ഞത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. യജ്ഞങ്ങളാണെങ്കിൽ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അപ്പോ ഇത് അത് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? ഫസ്റ്റ് ഭഗവാനിൽ നിന്ന് നമുക്ക് വേദങ്ങൾ കിട്ടി. ഭഗവാൻ ആർക്ക് കൊടുത്തു? നാരദ മഹർഷിക്ക്, ബ്രഹ്മാവിന് കൊടുത്തു. ബ്രഹ്മാവ് നമുക്ക് വേദങ്ങൾ തന്നു. ആ വേദങ്ങൾ അനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നത്. അപ്പൊ ഓരോരുത്തർക്കും ഏത് യജ്ഞം അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടാവും നമ്മളെ ശാസ്ത്രങ്ങളില്. അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാണ്. ആ യജ്ഞങ്ങൾ ചെയ്യുമ്പോ നമുക്ക് എന്ത് കിട്ടാണ്? മഴ കിട്ടാണ് അല്ലെ. ആ മഴ കിട്ടും. മഴ പെയ്യുമ്പോ എന്താണ്? നമുക്ക് ധാന്യങ്ങൾ ഉണ്ടാകണം. ആ ധാന്യങ്ങൾ കൊണ്ട് നമ്മൾ എന്തുണ്ടാക്കണം? ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കുന്നു. അത് നമ്മളിപ്പോ എന്ത് ചെയ്യണം? ഭഗവാന് സമർപ്പിക്കണം. അപ്പൊ ഇതെല്ലാം നമുക്ക് കിട്ടുന്നത് ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ്. അപ്പൊ വീണ്ടും ആ ഒരു സർക്കിളാണ് ഇവിടെ നടക്കുന്നത് അല്ലെ. അപ്പൊ നമ്മള് ചെയ്യുന്ന എന്താ ഭഗവാൻ നമുക്ക് എന്ത് തന്നു? വേദങ്ങൾ നമുക്ക് തന്നു. വേദങ്ങൾ ആരാണ്? ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ്. അപ്പൊ ഭഗവാൻ തന്നെയാണ് വേദം. അപ്പൊ ആ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ നമ്മളുടെ കർമ്മങ്ങൾ കർമ്മങ്ങൾ ചെയ്യുമ്പോ നമ്മളെ ഓരോ യജ്ഞങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മള് ആ യജ്ഞങ്ങൾ അനുഷ്ഠിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്? യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോ മഴ പെയ്യും. ആ മഴ പെയ്യുന്നതനുസരിച്ച് നമുക്ക് ധാന്യങ്ങൾ ഉണ്ടാകണം. ധാന്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അത് ഭഗവാന് നിവേദിക്കണം. അതായത് ഭഗവാൻ നമുക്ക് തന്നത് നമ്മൾ ഭഗവാൻ ഒരു ആദര സൂചകമായിട്ട്, നമ്മൾ നന്ദി സൂചകമായിട്ട് ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? അത് സ്വീകരിക്കാനായിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ്? സർവ്വ പാപങ്ങളിൽ നിന്ന് നമ്മൾ മുക്തരായിട്ട് മാറാണ് ചെയ്യുന്നത്. ആ പ്രസാദം സ്വീകരിക്കുന്നതോടുകൂടി നമ്മൾ അതിൽ നിന്ന് മുക്തരാകാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ അറിയാം, ഇപ്പൊ നമ്മള് ഈ ധാന്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോ പലതരത്തിലുള്ള കീടകൾ ഉണ്ടാവും, പുഴുക്കൾ ഉണ്ടാവും. അത് പല രീതിയിലാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലെ. അപ്പൊ ഇതൊക്കെ ചിലപ്പോ ഇതിനൊക്കെ നമ്മൾ കൊല്ലേണ്ടി വരുന്നുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ അവബോധം, ഓരോരുത്തരും പല രീതിയിലുള്ള അവബോധത്തിലായിരിക്കും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഇതൊക്കെ നമ്മൾ കടകളിൽ നിന്നായിരിക്കും മേടിക്കുന്നുണ്ടാവുക. അവരാരും നമുക്ക് നല്ലത് വരണമെന്ന് ചിന്തിച്ചു അവർക്ക് എപ്പോഴും ലാഭം ഉണ്ടാക്കണം എന്ന് ചിന്തിച്ചിട്ടായിരിക്കും ഈ വസ്തുക്കളൊക്കെ അവർ വിൽക്കുന്നുണ്ടാവുക. അപ്പൊ എന്താണ്? നമ്മളത് സ്വീകരിക്കുമ്പോൾ ഈ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമുക്ക് അവരെ അവബോധം കൂടി നമുക്കും കൂടി കിട്ടാണ്. അപ്പൊ അതില്ലാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാല് അതെന്താണ്? ഭഗവാൻ അത് നമുക്ക് എന്തായിട്ട് തരാണ്? പ്രസാദമായിട്ട്, ഭഗവാന്റെ കാരുണ്യമായിട്ട് കിട്ടാണ് നമുക്കത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിലുള്ള പാപങ്ങളും പുണ്യങ്ങളും നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ അതിനും കൂടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്? എല്ലാ വസ്തുക്കളും ഭഗവാന് നിവേദിച്ചതിന് ശേഷം സ്വീകരിക്കണമെന്ന് പറയുന്നത്. അപ്പൊ യജ്ഞത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ നമ്മള് പറയുന്നത്, നമ്മളിപ്പോ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത്? കലിയുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ശരിക്കും 4 യുഗങ്ങളാണുള്ളത്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അതില് നമ്മൾ ഇപ്പൊ നടക്കുന്ന യുഗമാണ് കലിയുഗം. അപ്പൊ സത്യയുഗത്തില് എന്തിനായിരുന്നു പ്രാധാന്യം കൊടുത്തിരുന്നത്? സത്യയുഗത്തിലെ യജ്ഞം എന്ന് പറയുന്നത് ധ്യാനമായിരുന്നു. ധ്യാനത്തിനാണ് സത്യയുഗത്തില് പ്രാധാന്യം കൊടുത്തിരുന്നത്. സത്യയുഗത്തിന്റെ 1,00,000 വർഷമാണ് സത്യയുഗത്തിലുള്ളവരുടെ ആയുസ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് കുറെ വർഷങ്ങൾ ധ്യാനിച്ചിരിക്കാനായിട്ട് സാധിക്കും.
നമ്മൾ ഇന്നലെ പറയണ്ടായിരുന്നു എന്താണ് പറഞ്ഞ ആത്മസാക്ഷാത്കാരത്തില് ബ്രഹ്മസാക്ഷാത്കാരം കഴിഞ്ഞ് പരമാത്മ സാക്ഷാത്കാരത്തിൽ നമ്മൾ പറഞ്ഞു കുറെ വർഷങ്ങൾ ധ്യാനിച്ചിട്ടാണ് അവർക്ക് എന്ത് കിട്ടുന്നത്, പരമാത്മ സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നത് പറഞ്ഞു അല്ലെ. അപ്പൊ ഈ സത്യയുഗത്തിൽ ഈ പറഞ്ഞ പോലെ ധ്യാനം വളരെ എളുപ്പമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ വർഷം ആയുസ്സുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, കുറെ നാള് ധ്യാനത്തിൽ ഇരുന്നിട്ട് ധ്യാനിച്ചിരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ സത്യയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതായിരുന്നു, ധ്യാനമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ത്രേതായുഗത്തിൽ വന്നപ്പോൾ എന്തായി, ത്രേതായുഗത്തില് യജ്ഞമായിരുന്നു ത്രേതായുഗത്തിൽ പറഞ്ഞിരുന്നത് നമ്മൾക്ക്. അപ്പൊ ആ സമയത്ത് അപ്പൊ എന്താ ചെയ്യുന്നത്, യജ്ഞങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. യജ്ഞങ്ങൾ ചെയ്ത് നമ്മൾ സന്തോഷിപ്പിക്കാനായിട്ട്, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് നമ്മൾ പറഞ്ഞിരുന്ന ധർമ്മം, നമ്മളുടെ സ്വധർമ്മം പറഞ്ഞത് യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗം വന്നപ്പോഴോ വിഗ്രഹാരാധനയാണ് പറഞ്ഞത്. അവിടെ നമ്മളെ സ്വധർമ്മം പറഞ്ഞത് വിഗ്രഹാരാധന, നമ്മളെ ഭഗവാനെ ആരാധിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ കലിയുഗം വന്നപ്പോൾ എന്തായി, ധ്യാനത്തിനോ യജ്ഞത്തിനോ വിഗ്രഹാരാധനയ്ക്കോ പ്രാധാന്യമല്ല കൊടുക്കുന്നത്. ഹരിനാമ സങ്കീർത്തനത്തിനാണ് കലിയുഗത്തിൽ പ്രാധാന്യം കൊടുക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ദ്വാപരയുഗത്തില് വിഗ്രഹാരാധനയാന്ന് പറഞ്ഞപ്പോ ഫസ്റ്റ് സത്യയുഗത്തിലെ മനുഷ്യരുടെ ആയുസ് നമ്മൾ പറഞ്ഞ 1,00,000 വർഷമാണ്. അത് കഴിഞ്ഞിട്ട് ത്രേതായുഗം വന്നപ്പോ എന്താണ്, 10,000 ആയിട്ടും കുറഞ്ഞു. അത് ആയുസ് 10,000 വർഷമായിട്ട് കുറഞ്ഞു. ദ്വാപരയുഗം വന്നപ്പോ അത് 1000 വർഷമായിട്ട് കുറഞ്ഞു. പിന്നെ കലിയുഗം വന്നപ്പോ ഒരു മാക്സിമം 100 വർഷമാണ് അല്ലെ ആയുസ്. അപ്പൊ അങ്ങനെയായിട്ട് കുറഞ്ഞു പോയി. അപ്പോ അങ്ങനെ വരുമ്പോ ഈ 100 വർഷം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ധ്യാനിച്ചിരിക്കാനോ പിന്നെ യജ്ഞങ്ങൾ നടത്താനോ നമുക്ക് പറ്റില്ല. അത് മാത്രല്ല, ഈ കലിയുഗത്തില് ഇപ്പൊ നമുക്ക് യജ്ഞത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന സാമഗ്രികള് അതൊന്നും എന്തായിരിക്കില്ല, പ്യുവർ ആയിരിക്കണം എന്നില്ല. നമുക്ക് വിഗ്രഹാരാധന നടത്തണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ആ ചെയ്യുന്ന വ്യക്തിക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ടാവണം. അതല്ലെങ്കിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ പ്യൂരിറ്റി ഉണ്ടാവണം. അതൊന്നും നമുക്ക് എവിടെ കിട്ടാനില്ല. ഇപ്പൊ ഈ കലിയുഗത്തിൽ നമുക്ക് അത്രയും പ്രാക്ടിക്കൽ ആയിട്ട് കിട്ടാനായിട്ട് പറ്റുന്നില്ല. ഇപ്പൊ നമ്മൾ പറയാം, പൂവടക്കം നമ്മൾ ഭഗവാൻ ഓഫർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന പൂക്കളടക്കം വിഷമടിച്ചിട്ടുള്ള പൂക്കളാണ് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്നത്. അപ്പൊ ഇതൊന്നും നമ്മൾ ചെയ്യുന്നത് കൊണ്ട് എന്ത് വരുന്നില്ല, നമുക്ക് അതിന്റെ ഫലം കിട്ടുന്നില്ല. നമ്മൾ ആ ധർമ്മമായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളാണ്, അതിന് ആ ഒരു ഫലം നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഹരിനാമ സങ്കീർത്തനമാണ് നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം. ഇപ്പൊ നമ്മള് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോയിട്ട് നമ്മളിപ്പോ എന്തെങ്കിലും ഒരു വിഗ്രഹാരാധന, എന്തെങ്കിലും ഒരു പൂജ നടത്താനോ പുഷ്പാഞ്ജലി ചെയ്യാനോ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ ഉപയോഗിക്കുന്ന നെയ്യ് പരിശുദ്ധി ഉള്ളതാവണമെന്നില്ല. പിന്നെ പൂക്കള് പരിശുദ്ധി ഉള്ളതാവണമെന്നില്ല. ആ ചെയ്യുന്ന വ്യക്തിക്ക് എന്തുണ്ടാവണമെന്നില്ല, പരിശുദ്ധി ഉണ്ടാവണമെന്നില്ല. കാരണം ഈ ഒരു കലിയുഗത്തിന്റെ ഒരു പ്രോബ്ലം ആണ്. കലി എല്ലാവരെയും ബാധിച്ചിരിക്കുന്നതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെല്ലാം പ്യുവർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ചെയ്യുന്നതിന്റെ ഫലം കിട്ടുള്ളൂ. അപ്പൊ അതിനേക്കാളും നല്ലത് എന്താണ്, നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കലിയുഗത്തില് ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്ത് കിട്ടാണ്, കലിയുഗത്തില് നാമജപത്തിലൂടെ തന്നെ നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ഇവിടെ വിഗ്രഹാരാധന നടത്തേണ്ട ആവശ്യമോ യജ്ഞങ്ങൾ നടത്തേണ്ട ആവശ്യമോ ധ്യാനം നടത്തേണ്ട ആവശ്യമില്ല. നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം കലിയുഗത്തില് ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ എന്ത് ചെയ്യാ, കാരണം നമ്മളുടെ കുറവുകളും എല്ലാതും മനസ്സിലാക്കിയിട്ടാണ് നമുക്ക് എന്താണ് നല്ലത്, എന്താണ് വേണ്ടതെന്ന് നമുക്ക് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാ, ഭഗവാന്റെ നാമം ജപിക്കുക. അല്ലാതെ വിഗ്രഹാരാധനയ്ക്ക് നമ്മൾക്ക് ചെയ്യാൻ എന്താണോ സാധിക്കുന്നത് അത് നമ്മൾ ഡയറക്റ്റ് ചെയ്യാതെ മറ്റുള്ളൊരു ഒരു മീഡിയേറ്റർ ത്രൂ വിഗ്രഹാരാധന നമുക്കറിയാം, നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് അവിടുത്തെ തന്ത്രിമാരുടെ അടുത്തായിരിക്കും നമ്മൾ പറയുണ്ടാവുക. പക്ഷെ എന്താണ്, മെയിൻ ആയിട്ട് നമുക്ക് തന്നെ അറിയാം നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളൊക്കെ എങ്ങനെയുള്ളതാണ്, അതില് മായം ചേർന്നതാണ്. അപ്പൊ അതിന് ആ പരിശുദ്ധി നമുക്ക് അവിടെ ഒരിക്കലും കിട്ടുന്നുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കലിയുഗത്തില് നമ്മളിപ്പോ പറയുന്നത് എന്താണ്, ഹരിനാമ സങ്കീർത്തനം, നാമം ജപിക്കുക എന്നുള്ളതാണ് നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം. ഇത് ശ്രീമദ് ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. ശ്രീമദ് ഭാഗവതത്തിലെ 11-ാം സ്കന്ധം 5-ാം അധ്യായം 32 ശ്ലോകത്തിലും 12-ാമത്തെ സ്കന്ധം 3-ാം അധ്യായം 51-ാമത്തെ ശ്ലോകത്തിലും പറയുന്നുണ്ട് നാമജപമാണ് കലിയുഗത്തില് പറഞ്ഞിരിക്കുന്ന യജ്ഞം. അതുപോലെ തന്നെ ഭഗവത്ഗീത 10-ാമത്തെ അധ്യായത്തിൽ 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് ഭഗവാൻ എന്താണ്, നാമത്തിന്റെ രൂപത്തിലാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത് കലിയുഗത്തിൽ. അപ്പോ കലിയുഗത്തില് നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ്, നാമജപമാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. അത് ചൈതന്യ മഹാപ്രഭു, കലിയുഗത്തിലെ ഭഗവാന്റെ ഒരു രഹസ്യ അവതാരമാണ് ആര്, ചൈതന്യ മഹാപ്രഭു. ആ ചൈതന്യ മഹാപ്രഭു 500 വർഷങ്ങൾക്ക് മുന്നേ അവതരിച്ച് എന്താണ് ഈ
നാമസങ്കീർത്തനം, ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അവതരിച്ചത്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? എല്ലാവരിലും ഹരിനാമം പ്രചരിപ്പിക്കുക, എല്ലാവരും ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളത് മാത്രമായിരുന്ന ഒരു കാരുണ്യ അവതാരമാണ് ഭഗവാന്റെ നാമം ജപിക്കുക എന്ന് മാത്രമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അദ്ദേഹത്തിന്റെ അസോസിയേറ്റ്, അപ്പൊ അദ്ദേഹത്തിന്റെ അസോസിയേറ്റും അതായത് അദ്ദേഹത്തിന്റെ കൂടെയുള്ള സന്തത സഹചാരികള് അവര് കൂടിയിട്ട് വന്നിട്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമുക്ക് നാമം ജപിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതാണ് പറഞ്ഞ പഞ്ചതത്വ മഹാമന്ത്രം ചൊല്ലിയിട്ടാണ് നമ്മൾ നാമം ജപിക്കുന്നത്. ഈ 5 പേരെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുന്നത്? നാമം ജപിക്കുന്നത്. വരുന്നുണ്ട് ഇനി അത് കറക്റ്റ് ആയിട്ട്. നമ്മളെ നാമജപത്തിന് നമ്മൾ എന്താ പറഞ്ഞ? ഭഗവാന്റെ നാമം ജപിക്കാന്നല്ല പറഞ്ഞ. അപ്പൊ ഭഗവാന്റെ നാമം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതായത് ഭഗവാന്റെ നാമം 16 പ്രാവശ്യം 16 വാക്കുകൾ തന്നെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് നമ്മളെടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് 16 പ്രാവശ്യമാണ് ഭഗവാന്റെ നാമം നമ്മൾ ഉരുവിട്ട് പോണത്. ഇവിടെ ഹരേ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തി. കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാൻ കൃഷ്ണനാണ്, എല്ലാവരും ആകർഷിക്കുന്ന കൃഷ്ണൻ. രാമ എന്ന് പറയുന്നത് ആരാണ്? ബലരാമനാണ്, ഭഗവാന്റെ ആദ്യത്തെ വിസ്തരനാണ്, ബലരാമനാണ്. അപ്പൊ നമ്മൾ ഇവിടെ പറയുന്നത് ആരുടെ നാമം തന്നെയാണ്? ഭഗവാനെ തന്നെയാണ് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ നാമം ജപിക്കാനായിട്ടാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മള് കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നാമം ജപം, ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് പറയുന്നത്. യദ്യദാചരതി ശ്രേഷ്ഠ സത്തദേവേതരോജനഃ സായത് പ്രമാണം കുരുതേ ലോകസ്താദാനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി എന്ത് തന്നെ ചെയ്താലും എന്താ സംഭവിക്കുക? സാധാരണ ജനങ്ങൾ അത് അദ്ദേഹത്തെ അനുകരിക്കാനായിട്ട് ശ്രമിക്കും. മാതൃകാപരങ്ങളായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പോ ഈ പറഞ്ഞു തന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞു, ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ട് നമുക്ക് നാമജപത്തിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അത് നമ്മൾ എന്താ പറയാ, അനുകരിക്കേണ്ട രീതിയിലാണ് വരുന്നെങ്കിൽ, ഒരു ശ്രേഷ്ഠനായ ഒരു വ്യക്തി ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് അത് എന്ത് ചെയ്യും? സാധാരണ ജനങ്ങൾ അതിനെ അനുകരിക്കും. അങ്ങനെ മാതൃകാപരമായ പ്രവർത്തികളാണ് ഒരാൾ സ്വീകരിക്കുന്നെങ്കിൽ അയാളെ ലോകത്തിൽ എല്ലാവരും ആദരിക്കും, അല്ലെ? ഇപ്പൊ നമ്മളൊരു സ്കൂൾ എടുത്തു കഴിഞ്ഞാൽ ആ സ്കൂളിൽ ശ്രേഷ്ഠനായ വ്യക്തി എന്ന് പറയുന്നത് അവിടുത്തെ പ്രിൻസിപ്പൾ ആവാം, ടീച്ചേഴ്സ് ആവാം, വീട്ടിലാണെങ്കിൽ അച്ഛനാവും, അമ്മയാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? മറ്റുള്ളവർ അവരെ അനുകരിക്കാനായിട്ട് ശ്രമിക്കും. ഇപ്പൊ കുട്ടികള് അച്ഛനും അമ്മയും ചെയ്യുന്ന അനുകരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ആ പ്രവർത്തികൾ നമ്മൾ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തികളാണ് ചെയ്യുന്നതെങ്കിൽ എന്താണ്? അത് നല്ല രീതിയിലാണ് വരുന്നത്. അപ്പൊ എല്ലാവരും അവരെ ആദരിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും, അവരെ ആദരിക്കുകയും ചെയ്യും. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കറിയാം, ജനക മഹാരാജാവ് ഭഗവാന്റെ അതായത് ശ്രീരാമന്റെ സീതാദേവിയുടെ അച്ഛനാണ്, അല്ലെ? ആ ജനക മഹാരാജാവ് ആരാണ്? ജനക മഹാരാജാവ് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയായിരുന്നു. പക്ഷെ എങ്കിൽ കൂടിയും അദ്ദേഹം തന്റെ പ്രജകൾക്ക് മാർഗനിർദ്ദേശം കാണിക്കാൻ വേണ്ടിയിട്ട് താൻ എല്ലാ വിധിവിഹിതങ്ങളായിട്ടുള്ള കർമ്മങ്ങളും അനുഷ്ഠിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. കാരണം ഭഗവാന്റെ ഭക്തനായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആ മിഥിലയിലെ രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ നിയത കർമ്മങ്ങള് ചെയ്യാനായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പ്രജകളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്തിരുന്നത്? അത് മുഴുവൻ ആചരിച്ചും അനുഷ്ഠിച്ചും പോകുന്നത്. അപ്പൊ അതേപോലെ തന്നെ എന്താണ്? എല്ലാതും നമ്മള് മറ്റുള്ളവരെ മാതൃകയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട പ്രവർത്തികൾ ചെയ്യേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. ഇപ്പൊ ഈ യുദ്ധത്തിന്റെ കാര്യം തന്നെ എടുത്താല് നമുക്കറിയാം, ഭഗവാൻ ശ്രീകൃഷ്ണനും പിന്നെ ഭഗവാന്റെ സുഹൃത്ത് അർജുനനാണ്, അല്ലെ? കുരുക്ഷേത്രത്തിൽ യുദ്ധം. ശരിക്കും യുദ്ധത്തിന്റെ ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന് ചെയ്യാനായിട്ട് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. പക്ഷെ എന്താണ്? അധർമ്മം വരുമ്പോ അവിടെ യുദ്ധം ആവശ്യമാണ് എന്ന് കാണിക്കാൻ കൂടിയിട്ടാണ് അവിടെ എന്ത് വന്നിരിക്കുന്നത്? യുദ്ധം നടക്കേണ്ടി വരുന്നത്, അല്ലെ? കാരണം ഒരു അധർമ്മം വന്നു കഴിഞ്ഞാൽ അവിടെ എന്ത് ആവശ്യമാണ്? അവിടെ യുദ്ധം ആവശ്യമാണെന്ന് ഭഗവാൻ നമുക്കിവിടെ കാണിച്ചു തരാനാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പല സന്ദർഭങ്ങളും അങ്ങനെയൊക്കെ വരുമ്പോ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ അവിടെ ചെയ്തേ പറ്റൂ എന്നുള്ളത് നമുക്ക് അതിൽ കൂടെ മനസ്സിലാക്കി തരാണ്.
നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനാവാപ്തമവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല, എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ യാതൊന്നുമില്ല, എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? പാർത്ഥ. പാർത്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? പൃഥയുടെ മകനാണ് അർജുനൻ. കുന്തി ദേവിയുടെ വേറൊരു പേരാണ് പൃഥ. അതുകൊണ്ട് അർജുനനെ പാർത്ഥ എന്ന് വിളിക്കുകയാണ്. അപ്പൊ അർജുനനോട് പറയണ, ഈ 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് യാതൊന്നുമില്ല, എനിക്ക് ഇല്ലാത്തതായിട്ടോ ആവശ്യമായതായോ യാതൊന്നുമില്ല, എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാന് ചെയ്യേണ്ടതായിട്ട് സത്യത്തിൽ യാതൊന്നുമില്ല. കാരണം ഭഗവാനാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് ധർമ്മം, ഭഗവാൻ എന്താണോ ചെയ്യുന്നത് അതാണ് ധർമ്മം. പക്ഷെ എങ്കിലും ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാൻ വിധിക്കപ്പെട്ട കർമ്മം ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അതെന്തിനാണ് ഭഗവാൻ അത് ചെയ്യുന്നത്? മറ്റുള്ളവർക്ക് മാതൃക കാട്ടാൻ വേണ്ടിയിട്ട്. ഭഗവാൻ അവതരിച്ചിട്ട് പോലും ഭഗവാൻ സ്വന്തമായിട്ടുള്ള നിയത കർമ്മങ്ങൾ, ഭഗവാൻ ശ്രീരാമസ്വാമിയായിട്ട് അവതരിച്ചപ്പോ ഒരു മകന്റേതായിട്ടുള്ള കടമകളും കർത്തവ്യങ്ങളും ഒരു ഭർത്താവിൻ്റെതായിട്ടുള്ള കടമകളും കർത്തവ്യങ്ങളും ശ്രീരാമസ്വാമിയായിട്ട് അവതരിച്ചപ്പോ ഭഗവാൻ ചെയ്തു. കൃഷ്ണനായിട്ട് അവതരിക്കുമ്പോഴും എന്താണ്? അച്ഛനെ അമ്മനെ രക്ഷിക്കാനായിട്ട്, പിന്നെ അതുപോലെ തന്നെ അസുരന്മാരെ വധിക്കുക. അതായത് ഭഗവാൻ എന്തൊക്കെ ചെയ്യാനായിട്ടുണ്ടായിരുന്നോ അങ്ങനത്തെ പ്രവർത്തികൾ മുഴുവനും ഭഗവാൻ ചെയ്തു പോയി. അപ്പൊ അതായത് ഇതൊന്നും ഭഗവാന് ചെയ്യാനായിട്ട് ആവശ്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എങ്കിലും ഭഗവാൻ അത് ചെയ്തത് എന്തിനു വേണ്ടിയാണ്? ഓരോ ജന്മം എടുത്തു കഴിഞ്ഞാൽ, ഒരു മനുഷ്യനായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യേണ്ടതായിട്ടുള്ള നിയത കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് മനുഷ്യനായാലും എന്തായാലും, ഇപ്പൊ മൃഗങ്ങളായിക്കോട്ടെ, എല്ലാവർക്കും എന്തെങ്കിലും കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അനുസരിച്ചേ പറ്റുള്ളൂ. ആ കർമ്മം നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനും എന്ത് ചെയ്തു? ആ കർമ്മങ്ങള് ചെയ്ത് കാണിക്കുക. അപ്പൊ ഓരോരുത്തർക്കും ചെയ്യേണ്ടതായിട്ട് കർമ്മങ്ങൾ അത് മുഴുവനും അനുസരിച്ച് ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ് ഭഗവാനും നമുക്ക് മാതൃകയായിട്ട് കാണിച്ചു തരാണ്. ഞാനും അവതരിച്ചപ്പോ ഞാനും എന്ത് ചെയ്തു? ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും ഞാൻ ചെയ്തു. എനിക്കതൊന്നും ചെയ്യേണ്ടത് ആവശ്യം ഉണ്ടായിരുന്നില്ല, പക്ഷെ എങ്കിലും ഞാൻ അത് ചെയ്തു. എന്തിനാണ്? സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി എന്താ പറഞ്ഞത്? പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അത് നിർവഹിക്കുന്നത്. അപ്പോ മിഥ്യാഹംഭാവത്തിന്റെ പ്രഭാവത്തില് ജീവാത്മാവ് വിചാരിക്കുകയാണ് താനാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതെന്നാണ് ആര് ചിന്തിക്കുന്നത്? ജീവാത്മാവ് വിചാരിക്കുന്നത്. പക്ഷെ ഇതുമെല്ലാം ചെയ്യുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയുടെ 3 ത്രിഗുണങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇനി ഇപ്പൊ നമ്മളടുത്ത് ഈ കർമ്മം ചെയ്യുന്നത് ആരാണെന്ന് പറയാണല്ലേ. അപ്പൊ നമ്മൾ പറഞ്ഞു ചെയ്യുന്ന പ്രവർത്തികൾ കർമ്മം ചെയ്തേ പറ്റൂ എന്നുള്ളത് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ആ ചെയ്യുന്ന കർമ്മങ്ങള് വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ ചെയ്യേണ്ടതാണ്. അപ്പൊ ഭഗവാൻ അർപ്പിച്ചുകൊണ്ടായിരിക്കണം എല്ലാ കർമ്മങ്ങളും ചെയ്യേണ്ടത്. ഇനി ഈ കർമ്മം ചെയ്യുന്നത് ആരാണെന്ന് പറയാണ് ഭഗവാൻ. ജീവാത്മാവ് വിചാരിക്കുകയാണ് താനാണ് കർമ്മം ചെയ്യുന്നതെന്ന്. പക്ഷെ ജീവാത്മാവല്ല വാസ്തവത്തിൽ കർമ്മം ചെയ്യുന്നത്. ആരാണ് കർമ്മം ചെയ്യുന്നത്? നമ്മളെ കൊണ്ട് ഈ പ്രവർത്തികളെല്ലാം ചെയ്യിപ്പിക്കുന്നത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. 3 ഗുണങ്ങളാണ് ഇത് നിർവഹിക്കുന്നത്. ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് ഈ കർമ്മങ്ങൾ ചെയ്യിക്കുന്നത്. അപ്പൊ സത്വഗുണത്തിലുള്ള വ്യക്തി, രജോ ഗുണത്തിലുള്ള വ്യക്തി, തമോ ഗുണത്തിലുള്ള വ്യക്തി ഏത് ഗുണമാണോ നമ്മളിൽ മുന്നിട്ട് നിൽക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മുടെ പ്രവർത്തികൾ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവാത്മാവ് വിചാരിക്കുന്ന താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന്. പക്ഷെ ശരിക്കും കർമ്മങ്ങൾ ചെയ്യുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തില് 3 ഗുണങ്ങളാണ് അത് എന്ത് ചെയ്യുന്നത്? ഈ കർമ്മങ്ങൾ നിർവഹിക്കുന്നത്. ശരിക്കും ഈ ജീവാത്മാവ് എന്താണ്? പരിശുദ്ധരാണ്. പക്ഷെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരുമ്പോ ഈ ത്രിഗുണങ്ങൾക്ക് അടിമപ്പെട്ട് അതെന്തായി മാറാണ്? അത് മലിനമാകപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്ന് ഈ ത്രിഗുണങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ഈ ജീവാത്മാവ് മലിനമാകുന്നു. അതനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യണം. ഇപ്പൊ സത്വഗുണത്തിലാണ് നിൽക്കണമെങ്കിൽ കുറച്ച് നല്ല കർമ്മങ്ങളായിരിക്കും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ചെയ്യുന്നതും. തമോ ഗുണത്തിലാണെങ്കിലോ നമ്മൾ ചിലപ്പോ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളായിരിക്കും ചെയ്തു പോകേണ്ടത്. അപ്പൊ ഏത് ഗുണമാണോ നമ്മളിൽ കൂടിയിരിക്കുന്നത് അല്ലെങ്കിൽ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചായിരിക്കും എന്ത് വരുന്നത്? നമ്മുടെ പ്രവർത്തികൾ വരുന്നത്. പക്ഷെ ജീവാത്മാവ് എന്താ വിചാരിക്കുന്നത്? താനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് വിചാരിക്കുന്നത്. മയി സർവാണി കർമാണി സന്യാസ്യാധ്യാത്മചേതസ
നിരാശീർ നിർമ്മമോ ഭൂത യുധ്യസോ വിഗതജ്വര. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കണേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ, കർമ്മം ചെയ്യുന്നത് ആരാണ്? ത്രിഗുണങ്ങളാണ് കർമ്മം ചെയ്യുന്നത്. പക്ഷെ ജീവാത്മാവ് വിചാരിക്കുന്നു താനാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭമോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ അത് കൂടാതെ യുദ്ധം ചെയ്യാനാ പറഞ്ഞത്. അപ്പൊ നീ എന്തായാലും കർമ്മം ചെയ്തേ പറ്റൂ. അപ്പൊ ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ എനിക്കായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അതിൽ നിന്ന് എന്ത് ചിന്തിക്കാൻ പാടില്ല? ലാഭം ചിന്തിക്കാൻ പാടില്ല. ഉടമസ്ഥാവകാശ ബോധം നിനക്ക് ഉണ്ടാവാൻ പാടില്ല. അലസതയോ കൂടാതെ യുദ്ധം ചെയ്യും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നമ്മളെ മനസ്സിലുണ്ടാവേണ്ടത്? നമ്മളൊരു വാടക വീട്ടിൽ പോയി നിന്നാൽ എങ്ങനെയാണ്? ആ വാടക വീട്ടില് നമ്മളുടേതായിട്ട് ഒന്നും ഉണ്ടാവില്ല അല്ലെ. ആ വീട്ടിലെ സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ തിരിച്ചു പോരുമ്പോ അതൊക്കെ അവിടെ തന്നെ വെച്ച് പോരണം. അതല്ലെങ്കിൽ നമ്മൾ അവിടുത്തെ ഓണറുടെ പെർമിഷൻ ചോദിച്ചിട്ടാണ് നമ്മൾ ഓരോ വസ്തുക്കൾ ഉപയോഗിക്കുക. അതേപോലെ തന്നെയാണ് ഇവിടെ. കാരണം നമ്മൾ പറഞ്ഞു, ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നത് ആരാണ്? ഭഗവാനാണ് പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ്. ഈ ഭൗതിക പ്രകൃതിയിലുള്ള എല്ലാ മനുഷ്യരും എല്ലാ ജീവജാലങ്ങളും സസ്യങ്ങളും എല്ലാതും ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പോ ഇവിടെ ഇരിക്കുന്ന ഒന്നും നമുക്ക് ഉപയോഗിക്കാനുള്ള അധികാരം ഉണ്ടോ? ഒന്നും നമ്മളുടേതല്ല. ആ ഒരു ബോധം ആർക്കുണ്ടാവണം? നമുക്ക് ഉണ്ടാവണം എപ്പോഴും. അപ്പൊ നമ്മൾ എന്ത് ഉപയോഗിക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? അത് ഭഗവാൻ അർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മളത് സ്വീകരിക്കേണ്ടത്. അതായത് ഒരു നന്ദി സൂചകമാണ്. ഇപ്പൊ നമുക്ക് ഒരാൾ ഗിഫ്റ്റ് തന്നു കഴിഞ്ഞാൽ നമ്മൾ അവരോട് പറയില്ല ഞാനത് നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ കാണിക്കുകയും ചെയ്യും ഞാനത് ഉപയോഗിച്ചിട്ടാണ്. അതേപോലെ തന്നെ നമ്മൾ എന്ത് കാര്യം എടുക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ അർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യാൻ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ്. നമുക്ക് വേണ്ടത് മാത്രമേ നമുക്ക് അവിടെ നിന്ന് എടുക്കേണ്ട ആവശ്യമുള്ളൂ. അത് നമ്മൾ ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം നമ്മളത് സ്വീകരിക്കാനായിട്ട്. അപ്പൊ കർമ്മങ്ങൾ ചെയ്യണം, അത് ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഭഗവാൻ ആരാണെന്ന് ഭഗവാനെ കുറിച്ചുള്ള ഒരു പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭ ഇച്ഛയില്ലാതെ ഉടമസ്ഥാവകാശ ബോധമില്ലാതെ അലസത ഇല്ലാതെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? യുദ്ധം ചെയ്യേണ്ടത്. അതായത് ഏതൊരു പ്രവൃത്തി ചെയ്യേണ്ടത് അങ്ങനെയായിരിക്കണം. യേമേ മതമിദം നിത്യം അനുതിഷ്ഠന്തി മാനവാഃ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഃ. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ സ്വീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പോ ഭഗവാന്റെ ആജ്ഞാനുസാരം സ്വന്തം കർമ്മങ്ങൾ നിർവഹിക്കുക, അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുക ചെയ്യുന്നവർക്ക് കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ആജ്ഞകള് നിർവഹിക്കുക, പിന്നെ അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുക. അതായത് നമുക്ക് ഒരിക്കലും ആരോട് അസൂയ ഉണ്ടാവാൻ പാടില്ല, ഭഗവാന്റെ അടുത്ത് അസൂയ ഉണ്ടാവാനായിട്ട് പാടില്ല. ഇപ്പൊ നമുക്ക് ഇല്ലാത്ത പല കാര്യങ്ങളും നമുക്ക് മറ്റുള്ളവരിൽ കാണുമ്പോൾ നമുക്കൊരു അസൂയ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. ആ അസൂയ നമുക്ക് ആരുടെ അടുത്ത് പാടില്ല? ഭഗവാന്റെ അടുത്ത് പാടില്ല എന്ന് മാത്രല്ല, ഭഗവാൻ പറയുന്നത് നമ്മൾ വിശ്വസിക്കാൻ ശ്രമിക്കണം. നമ്മൾ തരുന്ന ഉപദേശങ്ങള്, അതായത് ഇപ്പൊ നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഭഗവാന്റെ ഉപദേശമാണ് ഭഗവത്ഗീത. അതിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? വിശ്വസിക്കാനായിട്ട് ശ്രമിക്കണം, അതനുസരിക്കാനായിട്ട് പഠിക്കണം. എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മളുടെ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന്, കർമ്മബന്ധനങ്ങളിൽ നിന്ന് മോചനം കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മള് ഭഗവാനെ അനുസരിക്കണം, ഭഗവാനെ വിശ്വസിക്കണം, ഭഗവാൻ പറയുന്നത് നമ്മൾ നിർവഹിക്കാനായിട്ട് ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? ആ ബന്ധനത്തിൽ നിന്ന് നമുക്ക് മോചനം നമുക്ക് കിട്ടുന്നുള്ളൂ. ഏതദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാസ്താൻ വിധി നഷ്ടാന ചേതസ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢന്മാരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യജ്ഞങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ അസൂയാലുക്കളായിട്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ അവഗണിക്കുക, അതേപോലെ തന്നെ അനുസരിക്കാതിരിക്കുക, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരെന്താണ്? അവര് മൂഢന്മാരാണ്, അവർ അറിവില്ലാത്തവരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ
പൂർണ്ണത നേടാനുള്ള അവരുടെ യജ്ഞങ്ങൾ വിഫലമാക്കപ്പെടുന്നു. അപ്പൊ ഒരു മനുഷ്യന്റെ പൂർണ്ണത എന്ന് പറയുന്നത് എന്താണ്? ജീവാത്മാവിനെ പരമാത്മാവുമായിട്ട് കണക്ട് ചെയ്യിക്കുക, ബന്ധിപ്പിക്കുകയാണ് നമ്മുടെ ശരീരത്തിന്റെ പൂർണ്ണത. അപ്പൊ പൂർണ്ണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിപൂർണത കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ പറഞ്ഞു ഭഗവാന്റെ അംശമാണ് നമ്മള്. ആ ഭഗവാനിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞാൽ, അതിനായിട്ട് കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്തായി? അതിന് പൂർണ്ണതയായി എന്ന് പറയാൻ സാധിക്കും നമുക്ക്. അപ്പൊ ഒരു പൂർണ്ണത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജീവാത്മാവിനെ പരമാത്മാവുമായിട്ട് കണക്ട് ചെയ്യിപ്പിക്കുക, ബന്ധിപ്പിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത് ഇവിടെ? പൂർണ്ണത എന്ന് പറയുന്നത്. അപ്പൊ അസൂയാലുക്കളായിട്ടുള്ളവർക്കും ഭഗവാന്റെ ഉപദേശങ്ങൾ അവഗണിക്കുന്നവർക്കും അനുസരിക്കാതിരിക്കുന്നവർക്കും അവരൊക്കെ എങ്ങനെയുള്ളവരാണ്? മൂഢന്മാരാണ്, അവര് അറിവില്ലാത്തവരാണ്. അങ്ങനെയുള്ളവർക്ക് എന്തുണ്ടാവില്ല? അവർക്ക് അവരുടെ കഷ്ടപ്പാടുകളും യജ്ഞങ്ങളും ഒന്നും ഫലം ഉണ്ടാവില്ല. പക്ഷെ പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യജ്ഞങ്ങൾ വിഫലമാക്കപ്പെടുന്നു. അപ്പൊ അവർ ചെയ്യുന്ന പ്രവൃത്തികള് എന്തൊക്കെ ചെയ്താലും അതൊന്നും ഒരു ഫലവും അവർക്ക് കിട്ടാനായിട്ട് സാധിക്കില്ല എന്ന് പറയാണ്. അർജുന ഉവാച അഥ കേന പ്രയുക്തോയം പാപം ചരതി പുരുഷഃ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവാനിയോചിതഃ. അർജുനൻ പറഞ്ഞു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോ അർജുനൻ ആകെ വെപ്രാളായി, ടെൻഷനായി. അപ്പൊ അർജുനൻ എന്താ ചോദിക്കുന്ന അടുത്തത്? വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പൊ അർജുനൻ ചോദിക്കുന്ന ചോദ്യം, അപ്പൊ കർമ്മത്തിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോ അർജുനൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണ്? എന്തുകൊണ്ടാണ് ഒരാൾക്ക് തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും പാപം ചെയ്യാനായിട്ട് ചെയ്യേണ്ടി വരുന്നതാണ് ചോദിക്കുന്നത്. എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ് അല്ലെ? അതായത് നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. അത് എന്തുകൊണ്ടെന്നാണ് ആര് ചോദിക്കുന്നത് ഇവിടെ? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ അർജുനന് മനസ്സിലാവാത്തൊരു കാര്യം എന്നുള്ള, അപ്പൊ നമുക്ക് ഇഷ്ടമില്ലെങ്കിലും ചില സമയത്ത് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നമ്മള് ബലാത്കാരണ എന്ന പോലെ പാപം ചെയ്യാനായിട്ട് ചിലപ്പോ എന്താണ് നമ്മളുടെ ചുറ്റുപാടുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടോ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതായിട്ട് വരാണ്? നമ്മള് പാപം ചെയ്യാൻ നിർബന്ധിതനാകുന്നത്. അത് എന്തുകൊണ്ടാണെന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ അതിന് ഭഗവാൻ എന്താ മറുപടി പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാമ ഏഷ ക്രോധ ഏഷ രജോ ഗുണ സമുദ്ഭവഃ മഹാശാനോ മഹാപാപ്മ വിദ്യേനാമിഹ വൈരിണം. ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീർന്നതുമായ കാമമാണ് ഇതിനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പൊ എന്താണ് ഇതിനെ നമ്മളെ പ്രേരിപ്പിക്കുന്നത്? രജോ ഗുണവുമായിട്ടുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായിട്ടുള്ള ക്രോധമായി തീരുന്നതുമായ കാമമാണ് നമ്മളെ കൊണ്ട് ഈ പ്രവൃത്തികളെല്ലാം ചെയ്യിക്കുന്നതെന്ന് പറയാണ്. അപ്പൊ എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പൊ നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും നമ്മളെ കൊണ്ട് ഈ പ്രവർത്തികൾ ചെയ്യിപ്പിക്കുന്നത് ആരാണ്? നമ്മുടെ കാമം, നമ്മുടെ ആഗ്രഹങ്ങളാണ് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ നമ്മള് എന്തെങ്കിലും ഒരു കാരണം നമ്മളിപ്പോ പറഞ്ഞു നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്ന എന്താണ്? വേറൊരാൾ പറയുമ്പോ ഒന്നുകിൽ നമുക്ക് അവരോടുള്ള ഇഷ്ടം, അതല്ലെങ്കിൽ നമുക്ക് ആ പ്രവൃത്തി ചെയ്യണം എന്നുള്ള ആഗ്രഹം. അപ്പൊ ഇതുകൊണ്ടാണ് നമ്മൾ അത് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ ഇത് എങ്ങനെയാ ഉണ്ടാവുന്നത്? അത് രജോ ഗുണാണ് നമ്മളിൽ മുന്നിട്ട് നിൽക്കുന്നെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്താണ്? ആഗ്രഹം കൂടുതലായിരിക്കും. അപ്പൊ നമുക്ക് എങ്ങനെയെങ്കിലും അത് നടക്കണം എന്നുള്ളൊരു ചിന്ത ആർക്കുണ്ടാവും? ഈ രജോ ഗുണത്തിലുള്ളവർക്ക് ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ പറയാണ്, നമ്മളുള്ളിലുള്ള ഒരു ആഗ്രഹം, ആ കാര്യം നടക്കണം എന്നുള്ള ഒരു ആഗ്രഹമാണ് നമ്മളെ കൊണ്ട് ഇത് പ്രേരിപ്പിക്കുന്നത്. ഈ ആഗ്രഹമാണ്, കാമമാണ് നമ്മുടെ ഇഹലോകത്തിലെ ശത്രു. ഈ കാമം ഓരോരുത്തരിലും എങ്ങനെയാണ് വലയം ചെയ്തപ്പെട്ടിരിക്കുന്നതെന്ന് പറയണം, ആവരണം ചെയ്തപ്പെട്ടിരിക്കുന്നതെന്ന് പറയാണ്. ധൂമേന മ്രിയതേ വന്യർ യഥാദർശോ മലേന ച യഥോൽവേനാവൃതോ ഗർഭസ്തഥാ തേനേദമാവൃതം. എന്താ പറഞ്ഞത്? പുക തീന എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്ത അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പൊ ഈ ജീവാത്മാവിനെ കാമം എങ്ങനെയാണ് ആവരണം ചെയ്തിരിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ഫസ്റ്റ് എന്താ പറയണത്? പുക തീന എന്ന പോലെ, പൊടി കണ്ണാടി എന്ന പോലെ, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ ജീവാത്മാവിനെ വ്യത്യസ്ത അളവിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. ഈ പിക്ചർ കാണുമ്പോ ഫസ്റ്റ് നമുക്ക് നോക്കാം. പുക തീന എന്ന പോലെ എന്ന് പറയുകയാണെങ്കിൽ പറഞ്ഞത് എന്താണ്? നമുക്കറിയാം, തീ കത്തിക്കൊണ്ടിരിക്കുമ്പോ നല്ല പുക, നല്ല കട്ട പുക വരുമ്പോ ഒരു കാറ്റ് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ പുക മാറി തീ കത്തും അല്ലെ? അപ്പൊ അതേപോലെയാണ് എന്ത് പറയണത്? പുക തീന എന്ന പോലെ എന്ന് പറയാനായിട്ട് കാരണം
അത് മനുഷ്യനെയാണ് അത് കമ്പയർ ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാല് മനുഷ്യനാണ് കമ്പയർ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് മനുഷ്യരില് എന്താണ് നമ്മളുടെ ഉള്ളിലൊക്കെ എന്തുണ്ട്, ഭഗവാനോടുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും, നമുക്കൊക്കെ ഉണ്ടാവും. അപ്പൊ അത് സാധാരണ മനുഷ്യർക്ക് എന്താണ് സംഭവിക്കുക, അപ്പൊ ഈ പുക തീയിനെന്ന് പറയുമ്പോൾ ഒരു കാറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ പുക മാറിയിട്ട് തീ ആളിക്കത്തും. അതേപോലെ തന്നെ നമ്മള് ഒരു സത്സംഗം കിട്ടിക്കഴിഞ്ഞാല്, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു സംഗമം കിട്ടിക്കഴിഞ്ഞാല്, അപ്പൊ നമ്മളിൽ നിന്ന് നമ്മളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ കൃഷ്ണാവബോധം നമ്മളുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പറയണ അത് ഇത്തിരി മനുഷ്യനെയാണ് അത് കമ്പയർ ചെയ്തിരിക്കുന്നത്. കാരണം മനുഷ്യന് പെട്ടെന്ന് തന്നെ എന്ത് സംഭവിക്കുകയാണ്, മാറ്റം വരാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു സത്സംഗത്തിൽ പോയി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ സാധു സംഗമത്തിലൂടെ പെട്ടെന്ന് തന്നെ മാറ്റം സാധിക്കുന്നതാണ്. ആ കാമത്തെ ഇല്ലാതാക്കാനായിട്ട് ആർക്ക് സാധിക്കും, മനുഷ്യന് സാധിക്കും. നമുക്കൊരു സത്സംഗത്തിലൂടെ ഒക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് അത് പുക തീയിനെ എന്ന പോലെ എന്ന് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് പറഞ്ഞിരിക്കുന്നത് ഏതാണ്, പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, നമുക്ക് ഒന്നും കൂടി ഒരു സ്റ്റെപ്പ് എടുക്കേണ്ടി വരുന്നുണ്ട് അവിടെ ഒരു സ്റ്റെപ്പ് എടുക്കേണ്ടതായിട്ട് നമുക്ക് വരും. എന്താണത്, നമുക്ക് ആ കണ്ണാടി തുടച്ച് എന്നാൽ മാത്രമേ നമുക്ക് ആ പൊടി കളയാൻ വേണ്ടിയിട്ട് ആ കണ്ണാടി തുടയ്ക്കണം അല്ലെ, തുടച്ചാൽ മാത്രമേ നമുക്ക് കണ്ണാടി കാണാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഒന്നും കൂടി അവിടെ ഒരു എഫേർട്ട് നമ്മൾ എടുക്കുന്നുണ്ട്, ആ എഫേർട്ട് എടുക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പൊടി കണ്ണാടി എന്ന പൊടി മൂടിയ കണ്ണാടി എന്ന് പറയുന്നത് പക്ഷിമൃഗാദികളോടാണ് കമ്പയർ ചെയ്യുന്നത്. പക്ഷിമൃഗാദികൾ അവര് അത് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരാണ് അല്ലെ. കാരണം ഭഗവാനെ നമുക്കറിയാം, മനുഷ്യ ജന്മത്തിലാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, ഭഗവാനെ കൂടുതൽ ആരാധിക്കാനും പ്രണമിക്കാനും ഭഗവാന് വേണ്ടിയിട്ട് എല്ലാതും ചെയ്യാനായിട്ട് മനുഷ്യർക്ക് മാത്രമേ എന്ത് വരുന്നുള്ളൂ, വിവേചന ബുദ്ധി വരുന്നുള്ളൂ. അതുകൊണ്ട് മനുഷ്യനാണ് ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ പക്ഷിമൃഗാദികൾക്ക് എന്താണ്, അവർക്ക് വീണ്ടും ഒരു ജന്മം ചിലപ്പോൾ എടുക്കേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അതിനെ നമ്മൾ എന്ത് പറയുന്നത്, കണ്ണാടിയുടെ പൊടി കണ്ണാടിയെ എന്ന പോലെ എന്ന് പറയുന്നത്. പിന്നെ പൊടി കണ്ണാടി കഴിഞ്ഞാല് ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ എന്ന് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഗർഭാശയത്തിൽ ഇരിക്കുന്ന ആ ഭ്രൂണത്തിന്റെ ഒരു അവസ്ഥ എന്താണ്, അതിന് ഇറങ്ങാൻ പറ്റാതെ അത് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് അതിനുള്ളിൽ കിടക്കുന്നത്, ശ്വാസം മുട്ടി കിടക്കുന്ന പോലെയാണ് അത് കിടക്കുന്നത്. അതേപോലെയാണ് എന്തിന്റെ അവസ്ഥ, വൃക്ഷങ്ങളെയാണ് അതിന് കമ്പയർ ചെയ്തിരിക്കുന്നത്, വൃക്ഷങ്ങളുടെ അവസ്ഥ. ആ വൃക്ഷങ്ങള് എങ്ങനെയാണ്, ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് ഇങ്ങനെ നിൽക്കാനോ അതിന് അനങ്ങാനോ ചലിക്കാനോ അതിനെ പ്രകടിപ്പിക്കാനോ ഒന്നും സാധിക്കാത്തതാണ് ആര്, വൃക്ഷങ്ങള്. അപ്പൊ മൂന്നാമത്തെ ആ വൃക്ഷങ്ങളെയാണ് കമ്പയർ ചെയ്യുന്നത്. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഈ വൃക്ഷങ്ങളുടെ ജീവാത്മാക്കൾക്ക് ചിലപ്പോ കുറേ വർഷങ്ങൾ എടുക്കാം എന്തിന്, വീണ്ടും ഇതിന് മാറ്റം വരാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു പുക തീയിനെന്ന പോലെ, അപ്പൊ മനുഷ്യർക്ക് പെട്ടെന്ന് തന്നെ മാറ്റം സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷിമൃഗാദികൾക്കാണെങ്കിലോ പൊടി കണ്ണാടി എന്ന പോലെ എന്ന് പറയുന്നത് എന്താണ്, പക്ഷിമൃഗാദികൾക്കാണെങ്കിൽ ചിലപ്പോൾ ഒരു ജന്മം കൂടി എടുക്കേണ്ടതായിട്ട് വരാം. അപ്പൊ അതാണ് പൊടി കണ്ണാടി എന്ന പോലെ എന്ന് പറയുന്നത്. പിന്നെ ജീവാത്മാവിനെ പറയുന്നത് ഭ്രൂണത്തിലിരിക്കുന്ന അത് വൃക്ഷങ്ങളോടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്. വൃക്ഷങ്ങള് എന്താണ് പറഞ്ഞ, അപ്പൊ ഏറ്റവും കൂടുതൽ അതിനൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതിന്റെ ഒരു എന്താ പറയാ അതിന്റെ ഉള്ളില് എന്താണ് അത് ചിന്തിക്കുന്നതെന്നോ അതെന്താണ് പ്രവർത്തിക്കുന്നതെന്നോ പിന്നെ ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് അത് നിൽക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെന്താണ് സമയം കൂടുതൽ എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതാണ് 3 തരത്തില് കമ്പയർ ചെയ്തിരിക്കുന്നത്. ഇന്ദ്രിയാണി മനോ ബുദ്ധി രസാധിഷ്ഠാനം ഉച്യത്തെ ഏതേർ വിമോഹയേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് ഈ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. ഇനി കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ പറയാണ്, ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി, ഇത് 3 എന്ത്, കാമത്തിന്റെ ഇരിപ്പിടങ്ങള്. ഇവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. അപ്പൊ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതൊക്കെയാണ്, ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി. ഈ കാമം എന്നിട്ട് എന്താ ചെയ്യണേ, യഥാർത്ഥ ജ്ഞാനത്തെ കവർ ചെയ്തിരിക്കുകയാണ്. നമ്മളെ യഥാർത്ഥത്തിലുള്ള ജ്ഞാനത്തെ കവർ ചെയ്ത് ജീവാത്മാവിനെ മോഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ത്, ഈ കാമം. അപ്പൊ നമ്മളുടെ ഉള്ളിൽ ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈ ജീവാത്മാവിന് ഉള്ള യഥാർത്ഥത്തിലുള്ള ആ ജ്ഞാനം, യഥാർത്ഥത്തിലുള്ള അറിവിനെ ആവരണം ചെയ്തുകൊണ്ട് എന്ത് ചെയ്യും, ഇതിനെ മോഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ എന്ത്, ഈ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങള്. ഇതിൽ കൂടി കാമം എന്ത് ചെയ്യാണ്, ഇത് ജീവാത്മാവിനെ മോഹിപ്പിച്ചു കൊണ്ടിരിക്കുന്നു.
തസ്മാത്തോമിന്ദ്രിയാണ്യാത്യോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേന്യം ജ്ഞാന വിജ്ഞാനനാശനം. അതുകൊണ്ട് ഭരതർഷഭ ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്താ പറയുന്നത്? ആദ്യം തന്നെ നീ എന്ത് ചെയ്യണം? കാമത്തെ മുരടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. കാമത്തെ മുരടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറഞ്ഞ പോലെ തന്നെ അതിനെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. കാരണം ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ജ്ഞാനത്തെ നമ്മൾ എന്ത് ചെയ്യണം? നശിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം തന്നെ കാമത്തെ മുരടിപ്പിക്കണം. കാമത്തെ മുരടിപ്പിച്ചാൽ മാത്രമാണ് ഈ നശിപ്പിക്കാനായിട്ട് ഇത് സാധിക്കുള്ളൂ. നമ്മളുടെ ഈ ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ ആദ്യം ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യണം. ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്തുകൊണ്ടാണ് നമുക്ക് എന്തിനു സാധിക്കുക? ഇതിലൊക്കെ നമുക്ക് സാധിക്കുന്നുള്ളൂ. അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞില്ല, ഇന്ദ്രിയങ്ങൾ കൺട്രോൾ ചെയ്യണം എന്നാണ് ഇന്നലെ ലാസ്റ്റ് നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത് തന്നെ. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതിന് നമ്മൾ പറഞ്ഞു കൃഷ്ണാവബോധത്തിലൂടെ നമുക്കത് സാധിക്കുള്ളൂ. അല്ലാണ്ട് പെട്ടെന്ന് നമ്മൾ ഒരു കുട്ടിനെ നമ്മൾ നിയന്ത്രിക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മളെ സ്വഭാവങ്ങൾ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല. ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ഡൈവേർട്ട് ചെയ്തുവിടുക. കൃഷ്ണാവബോധത്തിലേക്ക് നമ്മളെ ഇന്ദ്രിയങ്ങളെ ഡൈവേർട്ട് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? പതുക്കെ പതുക്കെ അത് കൺട്രോൾ ചെയ്തിട്ട് കൊണ്ടുവരണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക? ഈ കാമത്തെ നശിപ്പിക്കാനായിട്ടൊക്കെ നമുക്ക് ഇല്ലാണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കുക. ഇനി ഇന്ദ്രിയാണി പരാണ്യാഹൂരീന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത് ഏറ്റവും ടോപ്പ് ആരാ നിൽക്കുന്നത്? ആത്മാവാണ്. അപ്പൊ ആത്മാവ് പറയുന്നതിനനുസരിച്ചാണ് ആര് പ്രവർത്തിക്കേണ്ടത്? നമ്മുടെ ശരീരം പ്രവർത്തിക്കേണ്ടത്. നമ്മൾ പ്രവർത്തിക്കേണ്ടത് ആത്മാവ് പറയുന്നതിനനുസരിച്ചാണ്, അല്ലെങ്കിൽ ബുദ്ധി പ്രവർത്തിക്കേണ്ടത് അങ്ങനെയാണ്. പക്ഷെ ഇവിടെ എന്താ നടക്കുന്നത്? നമ്മൾ പറയുന്നത് ഇവിടെ 5 കുതിരകളുള്ള ഒരു തേരിൽ സഞ്ചരിക്കുകയാണ് ആര്? ആത്മാവ്. അപ്പൊ 5 ഇന്ദ്രിയങ്ങളുള്ള തേരിൽ സഞ്ചരിക്കുന്ന ജീവാത്മാവ് ശരീരമാണ് എന്ത്? നമ്മുടെ ഈ തേരെന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. കമ്പാരിസൺ ആണ്. അപ്പൊ ഈ 5 കുതിരകളുള്ള ഈ തേരാണ് നമ്മുടെ ശരീരം. പിന്നെ ആ 5 ഇന്ദ്രിയങ്ങള് 5 കുതിരകളാണ്. 5 ഇന്ദ്രിയങ്ങളാണത്. 5 കുതിരകള് ഏതൊക്കെയാണ്? കണ്ണ്, മൂക്ക്, ചെവി, ത്വക്ക്, നാക്ക്. കാണുന്നുണ്ടല്ലോ. അപ്പൊ ഈ 5 കുതിരകളെ നമ്മൾ എന്തിനെ റെപ്രസെന്റ് ചെയ്യാണ്? 5 ഇന്ദ്രിയങ്ങളായിട്ട് റെപ്രസെന്റ് ചെയ്യാണ്. അതിന്റെ കടിഞ്ഞാൺ, ആ മനസ്സാണ് നമ്മളെ കടിഞ്ഞാണ്. മനസ്സ് കടിഞ്ഞാണാണ് നമ്മളെ. തേരാളി ആരാണ്? ബുദ്ധി. ബുദ്ധിയാണ് തേരാളി. തേരോടിക്കുന്നത് ബുദ്ധിയാണ്. തേരിൽ സഞ്ചരിക്കുന്നത് ആരാണ്? അതാണ് നമ്മൾ പറഞ്ഞ ആത്മാവ്. ആ തേരാളി, ആ കടിഞ്ഞാണാകുന്ന മനസ്സുകൊണ്ട് എന്താ ചെയ്യുന്നത്? ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിയന്ത്രിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ശരീരത്തിനെ നിയന്ത്രിക്കാനായിട്ട് പ്രവർത്തിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷെ ശരിക്കും എങ്ങനെ ചെയ്യേണ്ടത്? ആത്മാവാണ് എന്ത് ചെയ്യേണ്ടത്? ഈ ശരീരത്തിനെ നിയന്ത്രിക്കേണ്ടത്. അതായത് കടിഞ്ഞാൻ. അപ്പൊ ഇതിലെന്ത് സംഭവിക്കുക? കടിഞ്ഞാൻ വിട്ടുപോയി കഴിഞ്ഞാല് ആ കുതിരകൾ എല്ലാതും എന്ത് ചെയ്യും? ആ ഇന്ദ്രിയങ്ങൾ എല്ലാതും പല പല സ്ഥലത്തേക്ക് പോകും, പല ദിശയിലേക്ക് പോകും. അപ്പൊ ആ ശരീരത്തിന് എന്ത് സംഭവിക്കുകയാണ്? അതായത് ആ രസത്തിന് എന്ത് സംഭവിക്കും? അത് നാശം സംഭവിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പൊ അത് ശരിക്കും നമ്മൾ വേണ്ടതാണ് ജീവാത്മാവ് സ്വയം മനസ്സിലാക്കണം. എന്താണ്? മനസ്സിലാക്കി ബുദ്ധിയോടെ പ്രവർത്തിക്കാൻ ആർക്ക് സാധിക്കണം? ജീവാത്മാവിന് സാധിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മാറാനായിട്ട് സാധിക്കും. നമ്മൾ ഈ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഭൗതിക ലോകത്തിലെ ഇന്ദ്രിയങ്ങളാണ് ആത്മാവിനെ ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ അതിനെ നമ്മൾ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം? നമ്മള് ഇതിനെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ എൻഗേജ് ചെയ്യാം. എൻഗേജ് ചെയ്യിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണാവബോധപരമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുക. അതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ പറയാ. അപ്പൊ ഒന്നും കൂടി നിങ്ങൾക്ക് ക്ലിയർ ആയിക്കോട്ടെ. കുറച്ചൊരു ഇതായിട്ടുള്ളൊരു ചാപ്റ്റർ ആണിത്. ഹരേ കൃഷ്ണ. നമുക്ക് നോക്കാം. കേൾക്കുന്നില്ലേ? കേൾക്കാം. ഉണ്ട് മാതാജി.
ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കൊന്ന് നോക്കാം. തദേകം വധ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? തദേകം എന്ന് വെച്ചാൽ ആ ഒന്നിനെ കുറിച്ച് വധ പറഞ്ഞു തന്നാലും. തദേകം വധ എന്ന് വെച്ചാല് ആ ഒന്നിനെ കുറിച്ച് പറഞ്ഞു തരാനാ പറഞ്ഞ. ഏതൊന്നിനെ കുറിച്ചാണ്? എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് ഏതാണോ ആ ഒന്നിനെ കുറിച്ച് പറഞ്ഞു തരാനാണ് ഇവിടെ ആര് ആവശ്യപ്പെട്ടത്? അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെട്ടത്. തത് ഏകം വധ, ആ ഒന്നിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നാലും. ശ്രേയസ്കരമായിട്ടുള്ളത് ഏതാണോ അതിനെ കുറിച്ച് പറഞ്ഞു തരാൻ. പിന്നെ ചതുർത്ഥാശ്രമങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. സന്യാസം അറിയാം അല്ലെ? അപ്പൊ പറഞ്ഞു ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. യജ്ഞം എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? യജ്ഞം ഭഗവത് വിധി പ്രകാരം വിഷ്ണു വെച്ചാല് വിഷ്ണു ആണ്. അപ്പൊ വിഷ്ണുവിനായിട്ടാണ് നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ യജ്ഞം എന്ന് ചോദിച്ച ഒറ്റ വാക്കിൽ നമുക്ക് പറയുകയാണെങ്കിൽ യജ്ഞം എന്ന് വെച്ചാൽ ആരാണ്? ഭഗവാൻ വിഷ്ണു ആണ്. വിഷ്ണുവിനായിട്ട് സമർപ്പിച്ചാണ് നമ്മൾ യജ്ഞങ്ങള് അനുഷ്ഠിക്കേണ്ടത്. 4 യുഗങ്ങൾ ഏതൊക്കെയാണ്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അപ്പൊ ഇതില് നമ്മളിപ്പോ ഏത് യുഗത്തിലാ? കലിയുഗത്തില്. സംശയം ചോദിച്ചോട്ടെ. ഈ യുഗത്തില് ഇത്ര കാലം ജീവിതം എന്ന് പറഞ്ഞല്ലോ, ആ സത്യയുഗത്തിൽ എത്രയായിരുന്നു? 1000 വർഷമാണോ? സത്യയുഗത്തില് 1 ലക്ഷം. 1 ലക്ഷം വർഷം. ത്രേതായുഗത്തിലോ? 10,000. ത്രേതായുഗം 10,000, ദ്വാപര 1000, കലിയുഗം 100. കലിയുഗത്തില് ഓക്കെ. അപ്പൊ 4 യുഗത്തില് നമ്മൾ പറഞ്ഞു. പിന്നെ കലിയുഗത്തില് പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതാണ്? നമുക്ക് നാമസങ്കീർത്തനം. ഭഗവാന്റെ നാമം ജപിക്കാനാണ് നമുക്ക് കലിയുഗത്തില് മൂന്നാമത്തെ ചോദ്യമായി പറയുന്ന ജ്ഞാനം എന്നാൽ എന്താണ്? അതിന്റെ ഉത്തരം പറഞ്ഞില്ലേ? യജ്ഞം എന്നാൽ വിഷ്ണു ഭഗവാൻ, വിഷ്ണുവാണ് യജ്ഞം എന്ന് പറയുന്നത്. യജ്ഞം എന്നാല് വിഷ്ണു. പിന്നെ 4 യുഗങ്ങൾ പറഞ്ഞു. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് നാമജപാണ് നമുക്ക് പറഞ്ഞു. അതെന്താ കാരണം പറഞ്ഞത്? നമുക്ക് മനസ്സിലാവാതെ എന്താണ് കലിയുഗത്തിൽ നാമം ജപിക്കാൻ പറയുന്നത്? നമുക്ക് പിന്നെ എന്താണ് ധ്യാനം ചെയ്യാൻ സാധിക്കില്ലേ? നമുക്ക് യജ്ഞങ്ങൾ അനുഷ്ഠിക്കാൻ സാധിക്കാത്തത്, അല്ലെങ്കിൽ വിഗ്രഹാരാധന ചെയ്യാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ് കലിയുഗത്തില്? ആയുസ്സിന്റെ കുറവ്. നമുക്ക് വിഗ്രഹാരാധന, മായം ചേരാത്ത വസ്തുക്കളൊന്നും ഇല്ല. പിന്നെ നമ്മൾ അത്രയും പ്യൂരിഫൈഡും അല്ല. കാരണം സത്യയുഗത്തിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഇതിൽ കഴിയുന്തോറും നമ്മൾ കലിയുഗത്തിൽ വരുമ്പോ നമ്മൾ എന്താണ് നമ്മളുടെ ഉള്ളില് നിങ്ങൾ മനസ്സിലാക്കി, നമ്മളുടെ ഉള്ളിൽ തന്നെ എന്താണ് ആസുരിക സ്വഭാവം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്, ദൈവിക സ്വഭാവം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് നമ്മളിൽ തന്നെ 2 സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചില സമയത്ത് നമ്മൾ ഭയങ്കര കാമൻ കോയക്റ്റായിരിക്കും, ചില സമയത്ത് നമ്മൾ പെട്ടെന്നായിരിക്കും പ്രതികരിക്കുന്നുണ്ടാവുക. അപ്പൊ നമുക്ക് തന്നെ മനസ്സിലാക്കാത്തൊരു. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ നാമജപാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ പരിശുദ്ധരല്ല ബേസിക്കലി. അതുകൊണ്ടാണ് നമ്മൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം ഇതാണ്, നാമം ജപിക്കുക എന്നുള്ളതാണ്. ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഭഗവാൻ 3:30 ശ്ലോകം 3:30 എന്തിനെ കുറിച്ചാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള എല്ലാം ഉപയോഗിക്കാം, പക്ഷെ ഒന്നും സ്വന്തമായിട്ട് കൊണ്ടുപോകാം. അതെ, നമ്മളുടേതല്ല അല്ലെ? ഉടമസ്ഥാവകാശം പാടില്ല എന്നാ പറഞ്ഞിരിക്കുന്നത് നമ്മളെ അടുത്ത്. വാടക വീട്ടിൽ താമസിക്കുന്നത് പോലെ. അതെ, എക്സാമ്പിൾ കറക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം പൂർണ്ണജ്ഞാനം ഉണ്ടാകണം. എന്നതിനെ കുറിച്ച്, എന്നെ കുറിച്ചിട്ടുള്ള ഒരു പൂർണ്ണജ്ഞാനം ഉണ്ടാവണം. എല്ലാതും ഭഗവാന്റെയാണ്. അത് നമ്മളുടേതായിട്ടുള്ള ഒരു ഉടമസ്ഥാവകാശം നമ്മൾക്ക് പാടില്ല, അലസതയും പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടതെന്ന് ഭഗവാൻ പറഞ്ഞതാണ്. എല്ലാ കർമ്മങ്ങളും ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട് പൂർണ്ണജ്ഞാനത്തോടെ പാടില്ല. നമ്മളെന്താ പറയുക, ഇത് എന്റെ ആണെന്നാ പറയാ. നമ്മൾ എപ്പോഴും പറയുന്നതാണ് ഇത് എന്റെയാണ്, പക്ഷെ ശരിക്കും ഇതാ നമ്മളുടേതല്ല. അപ്പൊ നമുക്കത് മനസ്സിലാവാണ്, ഒന്നും നമ്മളുടേതല്ല. നമുക്കിവിടെ ഉപയോഗിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉള്ളൂ. നമ്മൾ ആ സമയം കഴിയുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി നമ്മൾ പോയിക്കൊള്ളാം. അപ്പോഴും ഈ സാധനം ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവും അല്ലെ? അത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടതാണ്.
ശ്ലോകം 32 പൂർണ്ണത എന്ന് പറഞ്ഞാൽ എന്താണ്? പരിപൂർണത. ജീവാത്മാവ് ജീവാത്മാവിനെ ആത്മാവിനെ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യിപ്പിക്കുക. നമ്മൾ ഇന്നലെ പറഞ്ഞു, നമ്മൾ ജീവാത്മാവിനെ പരമാത്മാവായി യോജിപ്പിക്കുക. യോജിപ്പിക്കുന്നതാണ് പരിപൂർണത. നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ വീട്ടിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷം ഇല്ലേ? നമ്മൾ പുറത്ത് പോയി കുറെ ദിവസം വീട്ടിൽ പുറത്ത് പോയി കഴിഞ്ഞാൽ വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സമാധാനം തോന്നും. അങ്ങനെയല്ലേ? നമുക്ക് അതേപോലെ തന്നെയാണ് ജീവാത്മാവിന് തിരിച്ച് ഭഗവാനിലേക്ക് അതിന് പരിപൂർണത ഉണ്ടാകുന്നത്. അപ്പൊ പരിപൂർണത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവാത്മാവിനെ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. ശ്ലോകം 36 ഭഗവാനെ അർജുനൻ സംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്? വാർഷ്ണേയ എന്ന് പറഞ്ഞാൽ എന്താണ്? വൃഷ്ണികുലത്തിൽ പിറന്നവനെ, ഭഗവാന്റെ കുലാണ് അല്ലെ വൃഷ്ണികുലം, യാദവ് കുലം എന്നൊക്കെ പറയും. അപ്പൊ വൃഷ്ണികുലത്തിൽ പിറന്നവനെ വാർഷ്ണേയ എന്നാണ് എന്ത് പറയുന്നത്? ഭഗവാനെ സംബോധന ചെയ്യുന്നത് ഇവിടെ അർജുനൻ. ഇഹലോകത്തിലെ ശത്രു എന്താണ്? കാമമാണ് നമ്മുടെ ശത്രു. പൊടി മൂടിയ കണ്ണാടി എന്തിനെയാണ് സൂചിപ്പിച്ചത്? പക്ഷിമൃഗാദികളെ. കാരണം എന്താ പറയണത്? കാരണം അവർക്ക് വീണ്ടും ഒരു ജന്മം എടുത്തിട്ടായിരിക്കും എന്ത് സംഭവിക്കുക? പെട്ടെന്ന് അങ്ങോട്ട് പ്യൂരിഫൈഡ് ആവാനായിട്ട് മാറ്റാൻ സാധിക്കില്ല. അപ്പൊ നമ്മളൊന്ന് കഷ്ടപ്പെടേണ്ടി വരുന്നു. ഇപ്പൊ നമ്മൾ മനുഷ്യര് നമ്മൾ പറഞ്ഞു, നമുക്കൊരു സാധുസംഘം അല്ലെങ്കിൽ സത്സംഗം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മാറ്റം വരും. ഇപ്പൊ നമ്മൾ തന്നെ പറഞ്ഞു, 18 ദിവസത്തെ ക്ലാസ് കഴിയുമ്പോൾ നമുക്ക് കുറെ മാറ്റങ്ങൾ നമുക്ക് ഫീൽ ചെയ്യും. കാരണം എന്താണ്? നമുക്ക് അറിവില്ലായ കൊണ്ടാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്തു പോകണ്ടാവുക. കാരണം നമുക്കൊരു വിവേചന ബുദ്ധി നമുക്കുണ്ട് ഓൾറെഡി. അപ്പൊ നമുക്ക് നല്ലത് ഏതാണ് ചീത്ത ഏതാണ് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ അത് തിരുത്തും. പക്ഷെ പക്ഷി മൃഗാദികൾക്ക് ആ ബുദ്ധി അവർക്കില്ല. അപ്പൊ അവർക്ക് അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ജന്മം അവർക്ക് എടുക്കേണ്ടതായിട്ട് വരാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ പറയണത്? നമ്മളും തിരിച്ചും അങ്ങോട്ടും പോകാം. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ച് ഈ ശരീരം കൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് അടുത്ത ജന്മത്തെ നമ്മൾ സ്വീകരിക്കുന്നത്, ഏതായിരിക്കും എന്നുള്ളത് ശരീരം. അപ്പൊ അതുകൊണ്ട് മാറ്റം എല്ലാവർക്കും സംഭവിക്കാം. പക്ഷെ അപ്പൊ ഈ പൊടിമൂടിയ കണ്ണാടി സൂചിപ്പിക്കുന്നത് എന്തിനാണ്? പക്ഷി മൃഗാദികളെയാണ്. ഇരിപ്പിടങ്ങൾ എന്താണ്? ഇന്ദ്രിയം, മനസ്സ്, ബുദ്ധി. പുക തീയനെ എന്ന് പറയുന്നത് എന്തിനാണ് സൂചിപ്പിക്കുന്നത്? പുക തീയന മനുഷ്യര്. പുക എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ തീ കത്തുമ്പോ ഒരു നല്ല പുകയുണ്ടെങ്കിൽ എന്താണ്? ആ ഒരു കാറ്റ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ തീ ആ പുക മുഴുവൻ പോകും. പെട്ടെന്ന് സംഭവിക്കത് എത്ര പുകയാണെങ്കിലും. അങ്ങനെയല്ലേ? അപ്പൊ അതാണ് നമ്മളുടെ മനുഷ്യര്. നമ്മളുടെ ഉള്ളില് ആ ഉറങ്ങിക്കിടക്കുന്ന ഒരു ബോധം, ഭഗവാനെ കുറിച്ചുള്ള ഒരു ബോധം നമ്മളുടെ എല്ലാവരുടെ ഉള്ളിൽ ഉണ്ടാവും. അപ്പൊ ചെറിയതായിട്ട് നമുക്കൊരു സ്പാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന്, ചിലർക്ക് ഭയങ്കര പെട്ടെന്ന് അത് മാറ്റം വരും, ചിലർക്ക് കുറച്ച് സമയം പിടിക്കും. പക്ഷെ എന്നാലും മാറ്റം എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അതാണ് നമ്മൾ ഈ പറയുന്ന പുക തീൻ എന്ന് പറയുന്നത്. കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ പറഞ്ഞു, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. അപ്പൊ ഇതിലപ്പോ ഏറ്റവും ടോപ്പ് മോസ്റ്റ് അപ്പൊ നമുക്ക് മനസ്സിലാവണമെന്നാണ് ആത്മാവാണ്. ആത്മാവ് പറയുന്നത് അനുസരിച്ചായിരിക്കണം നമ്മളൊക്കെ പ്രവർത്തിക്കേണ്ടത്. പക്ഷെ നമ്മൾ എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മളെ ഇന്ദ്രിയങ്ങളാണ് കൺട്രോൾ ചെയ്യണതൊക്കെ അല്ലെ? നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കും.